हरे हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण
कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्णा कृष्ण। माता जी। हरे कृष्णा प्रभु। प्रणामम प्रभु जी। हरे कृष्णा प्रभु। हरे कृष्ण प्रभु माता जी। हरे कृष्ण प्रभु। हरे कृष्ण എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം ശ്ലോകത്തിൽ കൂടെ നമുക്ക് ക്ലാസ്സിലേക്ക് തുടങ്ങാം. ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതോത്തമ ശ്ലോകേ ഭക്തിർഭവതി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനദാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദ സഹന ലളിത ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേ ശ്രീഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപേക്ഷ കൃപാസന്ധ്യാവചപദിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ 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 വിഷ്ണുപദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി വാസ്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഷെയർ ചെയ്തിട്ട് ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ 6 അധ്യായം കഴിഞ്ഞു. 6 അധ്യായം എന്ന് പറഞ്ഞപ്പോ ഫസ്റ്റ് നമ്മളെ സെക്ഷൻ കർമ്മയോഗം. അത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടെ ഭഗവാനെ എങ്ങനെ ലഭിക്കും, ആത്മസാക്ഷാത്കാരം എങ്ങനെ നേടാം എന്നതാണ് 6 അധ്യായത്തിൽ ഉദ്ദേശിച്ചത്. കർമ്മയോഗം, കർമ്മത്തിലൂടെ ഭഗവാനെ ലഭിക്കുക. അതാണ് 6 അധ്യായത്തിൽ പറഞ്ഞത്. അതിൽ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജ്ഞാനയോഗം, അതേപോലെ തന്നെ ജ്ഞാനത്തിൽ കൂടിയും, അതേപോലെ തന്നെ ധ്യാനയോഗം, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അൾട്ടിമേറ്റ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എല്ലാതിൽ കൂടിയും നമുക്ക് ഭഗവാനെ ലഭിക്കാനുള്ള മാർഗങ്ങളാണ് ഭഗവാൻ 6 അധ്യായത്തിൽ പറഞ്ഞു തന്നത്. 7-ാമത്തെ അധ്യായം തൊട്ട് 12-ാമത്തെ അധ്യായം വരെ നമുക്ക് ഭക്തിയോഗമാണ്. ഭക്തിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും പരമാത്മാവിനെ അറിഞ്ഞ് നമ്മള് അറിഞ്ഞതിന് ശേഷം പരമാത്മാവ് എന്താണെന്ന് മനസ്സിലായി. അതിനുശേഷം ആ ഭക്തിയുത പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഭക്തിയിൽ മുന്നേറി നമുക്ക് ഭഗവാനിലേക്ക് എത്താം. അപ്പൊ ആ ഒരു സെക്ഷനാണ്. അപ്പൊ ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല മാർഗങ്ങളിൽ കൂടി എത്താം. ഇതിന്ന് പറഞ്ഞാൽ ആ ലെവലിൽ കഴിഞ്ഞു നമ്മള്
പിന്നെ നമ്മൾ ശരിക്കും ഒരു ഭക്തന്റെ ലെവലിൽ ആയിക്കഴിഞ്ഞു. അപ്പം ഭക്തനിൽ നമുക്ക് വീണ്ടും പുരോഗമിക്കണം. അതാണ് ഭക്തി. ആ ഭക്തിയിൽ കൂടി ഭഗവാനിന്റെ ലോകത്തെത്താം, അല്ലെങ്കിൽ ഭഗവാനെ ലഭിക്കാം. അതിന് ഭക്തിയോഗം എന്ന് പറയുന്നത്. അപ്പൊ ബേസിക് ആയിട്ട് ഭക്തിയോഗത്തിന്റെ ഡെഫിനേഷൻ അതാണ്. അതായത് ഭക്തി മാത്രം ഇതിലുള്ളൂ. അപ്പൊ അതേ വരുന്ന മാർഗങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, പല വഴിക്ക് നമ്മൾ എത്തി. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ തൃശ്ശൂർ ഏരിയയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി അതിന് നമുക്ക് കളക്ടറേറ്റ് പോകണം എന്ന് പറഞ്ഞ പോലെ പല മാർഗങ്ങളിൽ എത്താം. പക്ഷെ ഇവിടെ നമ്മൾ ആ ഏരിയയിൽ എത്തിക്കഴിഞ്ഞു. ഇനിയാണ് ശരിക്കും ഭക്തിയോഗം. ഭക്തിയിൽ കൂടിയാണ് നമുക്ക് ആ കറക്റ്റ് പോയിന്റിലേക്ക് എത്താൻ കഴിയുള്ളൂ. അതാണ് നമ്മളെ അടുത്ത 6 അധ്യായങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതിലെ ഫസ്റ്റ് അധ്യായം 7-ാം അധ്യായത്തിലാണ് ജ്ഞാന യോഗം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇനി ജ്ഞാനത്തിൽ നിന്ന് വിജ്ഞാനത്തിലേക്ക് നമ്മൾ മുന്നേറാം. അപ്പൊ വിജ്ഞാനം എന്ന് വരുമ്പോ അത് ഭഗവാനെ പറ്റി മനസ്സിലാക്കുമ്പോഴാണ് കറക്റ്റ് വിജ്ഞാനം എന്നുള്ള ലെവലിലേക്ക് വരുന്നത്. അപ്പൊ അതെന്താണ് ഭഗവാന്റെ നോളേജ് എന്താണ്, ഭഗവാൻ കറക്റ്റ് ആയിട്ട് എന്താണെന്നാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തത് ശൃണു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതില് ശരിക്കും ഫസ്റ്റ് ഭഗവാൻ പറഞ്ഞ ശ്ലോകമാണ്. ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗ പരിശീലിക്കുന്നതുകൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ ഇനി ശരിക്കും ഭക്തിയോഗം പറയുന്നത് ഇതേപോലെ പല മാർഗങ്ങളാണ് പറയും. അപ്പൊ ആള് ആ ലെവലിലേക്ക് എത്തി. പണ്ട് ഇതിൽ ഫോട്ടോഗ്രാഫി കാണിച്ചിരിക്കുന്ന പോലെ ആ പരമാത്മാവ് എന്താണെന്ന്, അതാണ് പരമാത്മാവിന്റെ ഫോട്ടോ കാണിച്ചിട്ടുള്ളത്. പരമാത്മാവ് എന്താണെന്ന് ആ യോഗിക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ആയതാണ് അപ്പൊ പൂർണ്ണ ബോധം മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത സ്റ്റെപ്പ്, ഞാൻ പറഞ്ഞില്ല, ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു, അടുത്ത സ്റ്റെപ്പിന്റെ കാര്യങ്ങളാണ്. അപ്പൊ അത് പറഞ്ഞു, എന്നിൽ ആസക്തിയോട് മനസ്സോടുകൂടി യോഗ. ഇനി അതും ഒരു യോഗ തന്നെയാണ്. നമ്മൾ ഒരു ലേഡർ കഴിഞ്ഞിട്ടുള്ളൂ, അടുത്ത ലേഡറിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ ആ ലേഡറിൽ തന്നെ പല സ്റ്റെപ്പുകളുണ്ട്. അതാണ് പറഞ്ഞത്. അതെങ്ങനെയാണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്കറിയാം, കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തിക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അയാൾക്ക് മനസ്സിലാവും, ആ വ്യക്തിക്ക് മനസ്സിലാവും. പിന്നെ സ്റ്റെപ്പ് നമുക്ക് ആ ഇന്റൻഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാല് ഭഗവാൻ തന്നെ നമ്മളെ സഹായിച്ചു തരും. നമ്മളെ അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്ന്. ഇപ്പൊ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുള്ള പോലെ നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് വെച്ച് കഴിഞ്ഞാൽ 10 സ്റ്റെപ്പ് ഭഗവാൻ നമ്മളിലേക്ക് എത്തുന്നത് പോലെയാണ്. അപ്പൊ അത് അസൂര്യമായിട്ടുള്ള ചിന്താഗതിയോ അല്ലെങ്കിൽ അങ്ങനത്തെ വ്യക്തികൾക്ക് അത് കിട്ടില്ല. കിട്ടണെന്ന് പറഞ്ഞാൽ ഭക്തന്മാർക്ക് മാത്രമേ ഈ ഒരു ഭഗവാൻ ചെയ്ത് തന്നിട്ടുള്ളൂ. ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 സ്റ്റെപ്പ് ഇങ്ങോട്ട് വരും. ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ ഭക്തി ലെവലിലേക്ക് 6-ാം അധ്യായം തൊട്ട് ഭക്തി ലെവലിലേക്ക് മാറുന്നതോടുകൂടി അതിന്റെ പ്രക്രിയകൾ ഓരോന്ന് ഭഗവാൻ പറഞ്ഞു തരാം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതാണ് ഭഗവാൻ ഇതില് പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശൃണുത്വാം സൗകതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്ഥാഹി ഭദ്രാണി വിധുനോതി സുഹൃത്സദാ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അതിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശ്രവണത്തിനാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ഭഗവാൻ പറയുന്നത്. അതായത് കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലുള്ള നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യമത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണന്റെ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകരമായ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥ ശ്രവണത്തിൽ ഏർപ്പെട്ട ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ആ ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ നമ്മൾ ഇതിൽ പറയുന്നത് വെച്ചാൽ നമ്മൾ 9 തരം
നമ്മൾ ഫസ്റ്റ് പറയുന്നത് 9 തരം ഭക്തി ഉണ്ടെന്നാണ്. ഭക്തി മാർഗങ്ങളിൽ മുന്നേറുമ്പോ നമുക്ക് 9 സ്റ്റെപ്പ് ഉണ്ട്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, അർച്ചന. അങ്ങനെ 9 വിധത്തില് നമ്മളെ ഭക്തിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ 9 തരത്തിൽ നമുക്ക് ഭഗവാനിലേക്ക് എത്താം. അല്ലെങ്കിൽ നമ്മൾ ഈ 9ഉം കൂട്ടി ചെയ്യാം, അതല്ലെങ്കിൽ 2 3 അങ്ങനെ പല മാർഗങ്ങളിൽ കൂടിയും നമുക്ക് ഭഗവാനിൽ എത്താം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ശ്രവണം. അപ്പൊ ഞാൻ പറഞ്ഞു, ശ്രവണം എന്ന് പറയുമ്പോൾ ഇത് പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവണത്തിൽ കൂടിയാണ് ഭഗവാനെ പ്രാപിച്ചത്. അതായത് നമുക്ക് ഭാഗവത ശ്രവണാണ് പരീക്ഷിത്ത് മഹാരാജ് ചെയ്തത്. അതേപോലെ തന്നെ കീർത്തനം എന്ന് പറയുമ്പോൾ ഭഗവാനെ കീർത്തിച്ചത് സുഖദേവ ഗോസ്വാമിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാഭാരത ഭാഗവതം പറയല്ലേ, സുഖദേവ ഗോസ്വാമിയാണ് ഭാഗവതം പറയുന്നത്. അപ്പൊ അതിൽ കൂടിയാണ് സുഖദേവ ഗോസ്വാമിന് ഒരു സ്റ്റെപ്പുകൾ ഞാൻ പറയണം. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഭഗവാനിലേക്ക് അടുക്കാം. അപ്പൊ 9 തരത്തിലുണ്ട്, 9 തരം നവവിധ ഭക്തികൾ എന്ന് പറയുന്നത്. അതിൽ 9 തരത്തിലുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് കീർത്തനം, അടുത്തതാണ് സ്മരണം. സ്മരണം എന്ന് പറയുമ്പോൾ സുഖദേവ ഗോസ്വാമിന് സ്മരണം എന്ന് പറഞ്ഞത് ഫസ്റ്റ് പരീക്ഷിത്ത് മഹാരാജ് ഭഗവാന്റെ കഥ കേട്ടുകൂടായ ഭാഗവത പാരായണം ചെയ്തത് മുഖേനയാണ് ശരിക്കും അത് ശ്രവിച്ചത് മുഖേനയാണ് ശരിക്കും മോക്ഷം ലഭിക്കുന്നത്. അടുത്തത് സുഖദേവ ഗോസ്വാമിയുടെ സ്മരണത്തിൽ വരുന്നത്. അതുപോലെ തന്നെ പാദസേവനം, നമുക്ക് ഭഗവാന്റെ പാദസേവനം ചെയ്തിട്ട് മുക്തി. അത് ലക്ഷ്മി ദേവിനാണ് അതിനെ സ്മരിക്കുന്നത്. അപ്പൊ ലക്ഷ്മി ദേവി വരുമ്പോ അറിയാം ഭഗവാന്റെ പാദം സ്മരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയും ഭഗവാന്റെ സേവനം ചെയ്യാമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ദാസ്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹനുമാൻ സ്വാമി. കാരണം എന്താ വെച്ചാൽ ഭഗവാന്റെ ദാസനായിട്ടാണ്, ശ്രീരാമസ്വാമിയുടെ ദാസനായിട്ടുള്ള ഒരു സേവനമാണ് ചെയ്യുന്നത്. അതിന് ദാസ്യം എന്ന് പറഞ്ഞാൽ. അതുപോലെ സാഖ്യം എന്ന് പറഞ്ഞാൽ അർജുനൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സുഹൃത്ത് എന്ന നിലയിൽ തന്നെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത്. അതിന് സാഖ്യം. അതേപോലെ തന്നെ നെക്സ്റ്റ് ആത്മനിവേദനം എന്ന് പറയുന്നത് ബലി മഹാരാജ് എല്ലാതും അർപ്പിക്കണല്ലോ, ബലി മഹാരാജ്, അതിന് ആത്മനിവേദനം. പിന്നെ അതേപോലെ തന്നെ നെക്സ്റ്റിന് വന്ദനം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്രൂരനാണ്, നമ്മളെ ഭഗവാന്റെ വന്ദിക്കുന്ന രീതിയിലുള്ളത്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ അർച്ചന എന്ന് പറഞ്ഞാൽ പൃഥ്വി മഹാരാജാവ്. അങ്ങനെ പല രീതി അത് പറഞ്ഞു വരുന്നതുള്ളൂ. നമുക്ക് 9 നവവിധ ഭക്തികൾ എന്ന് പറഞ്ഞാൽ 9 വിധേനയും നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ 9 മിക്സ് ചെയ്തിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ 1 2 3 ആയിട്ട് എടുത്ത് എന്ത് തന്നെയാലും ഭഗവാനെ കിട്ടും. പക്ഷെ അംബരീഷ് മഹാരാജ് എന്ന് പറഞ്ഞ രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഈ 9 കാര്യം ഈ 9 ഉപയോഗിച്ചിട്ടാ കണ്ണ് ഭഗവാനെ കാണാനും, ചെവി അതുപോലെ തന്നെ ഭഗവാന്റെ ശ്രവണങ്ങൾ, കഥകൾ ശ്രവിക്കാൻ. അങ്ങനെ ഈ 9 വിധത്തിലും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുണ്ട്, അല്ലെങ്കിൽ അതിൽ ഓരോന്നും സിദ്ധിച്ചവരുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ശ്രവണം എന്ന് പറഞ്ഞു. അപ്പൊ ശ്രവണത്തിൽ കൂടി ഭഗവാന്റെ കഥകൾ നമ്മൾ കേൾക്കുന്നതോടുകൂടി, കാരണം നമ്മുടെ ഉള്ളിലുള്ളത് പരമാത്മാ രൂപത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ പരമാത്മാവിന്റെ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുമ്പോൾ നമ്മൾ ആ ശരിക്കും പരമാത്മാവ് അല്ലെങ്കിൽ അതീന്ദ്ര ജ്ഞാനം നമ്മളിൽ മനസ്സിൽ ഉറങ്ങിയിരിക്കണാണ്. അപ്പൊ ഈ ശ്രവണം നമുക്കൊരു ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെ ശ്രവണത്തിൽ കൂടി ഭഗവാന്റെ കഥകൾ ശ്രവിക്കുന്നതോടുകൂടി നമ്മളിലുള്ള അതീന്ദ്രമായിട്ടുള്ള ചേതന അത് ഉണരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉണർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റും. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ നമ്മൾ ശ്രവണത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കണം. ശ്രവണത്തിൽ കൂടിയാണ്, അതായത് ഒന്നും അറിയാത്ത ഒരു വ്യക്തിയാണെങ്കിൽ കൂടി ആൾ ശ്രവിക്കുന്നതോടുകൂടി ആള് ഉള്ളിലുള്ള പരമാത്മാവിന്റെ സഹായത്തോടുകൂടി ജീവാത്മാവ് ആനന്ദം ആഗ്രഹിക്കും. ആനന്ദം ആഗ്രഹിക്കുന്നതോടുകൂടി അടുത്ത സ്റ്റെപ്പ് ഓരോന്ന് സ്റ്റെപ്പിലേക്ക് മാറും. അതാണ് ശ്രവണത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇത് കാരണം കൊണ്ടാണ് ഭാഗവത പാരായണം അമ്പലങ്ങളിലൊക്കെ ചെയ്യണതിന്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഭക്തി വരില്ല. അപ്പൊ നമ്മളായിട്ട് എല്ലാവരും ശ്രവിക്കുമ്പോ നമ്മൾ അതിനെപ്പറ്റി ആഗ്രഹിക്കും. അതിനുള്ളിലുള്ള ആത്മാവ് പതുക്കെ, കാരണം ആത്മാവിനെ ടച്ച് കിട്ടണം ഇൻഡയറക്റ്റ് ആയിട്ട്. നമ്മൾ ആനന്ദം അതാണെന്ന് ഫസ്റ്റ് ലൈനിൽ കിട്ടണതാണ് ഈ ശ്രവണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ശ്രവണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും. നമ്മളെ ഭാഗവത പാരായണമായാലും ഭഗവാന്റെ കഥകൾ എപ്പോഴും നമ്മൾ കേൾക്കണമെന്നും അതിനോട് കണക്ട് ചെയ്തിട്ടുള്ള സത്സംഗങ്ങളും അതുപോലത്തുള്ള അമ്പലങ്ങളിലൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്നതാണ്. എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം. നമുക്കറിയാം, നമ്മൾ എന്തൊരു വസ്തുവിനെപ്പെട്ട് കേൾക്കുമ്പോഴായിരിക്കും ശ്രവണത്തിനാണ് കണ്ണിനേലും ഇമ്പോർട്ടൻസ് എന്ന് പറയാം. കാരണം ശ്രവിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും അതിനെപ്പറ്റി ആഗ്രഹം ഉണ്ടാവാം. മെമ്മറിന്, അതായത് കണ്ണിനേലും കൂടുതൽ പവർഫുള്ള്
ചെവിക്കുക. നമ്മളെ മന്ത്രങ്ങൾക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് അല്ലെ. അപ്പൊ അത് മന്ത്രങ്ങൾ ശ്രവിക്കാനുള്ളതാണ്. അതിന് ഇതിൽ പറഞ്ഞു തരുന്നത് ശ്രവണത്തിന് ഇത്ര ഇമ്പോർട്ടന്റ് ആണ്. അതിന് നമ്മൾ എന്നും ഭാഗവതം വായിക്കണം എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഭഗവത കേൾക്കണം ഇന്ന് അതൊക്കെ പറയുന്നതിന്റെ ഉദ്ദേശം ഇതാണ്. ശ്രവണം വരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് പരമാത്മാവ് ഉറക്കത്തിൽ ആത്മാവ് ഉണരും പരമാത്മാവിന്റെ സഹായത്തോടുകൂടി എന്നാണ് ഈ ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മനുഷ്യാണാം സഹസ്രേഷു കഞ്ചിത് ദദതി സിദ്ധയേ യദതാമപി സിദ്ധാനാം കഞ്ചിന്മാം വേത്തി തത്വദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതും നമ്മളെ ഒരു വലിയൊരു ഇമ്പോർട്ടന്റ്, അതായത് നമ്മളെ ഭൗതിക ലോകത്തിലേക്ക് ബന്ധിച്ച് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ശ്ലോകമാണ്. അതായത് മനുഷ്യാണ് സഹസ്രേഷു എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിൽ ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞപ്പോ നമുക്കറിയാം, ഇപ്പൊ ഒരു ഭഗവത ക്ലാസ്സസ് തന്നെ നടക്കാൻ പ്ലാൻ ചെയ്യുമ്പോ അതില് പലരും ഇത് കാണുന്നുണ്ടാവും. പക്ഷെ ചിലവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് 1000-ൽ ഒരാളായിരിക്കും ചിലപ്പോ അതൊന്ന് ടച്ച് ചെയ്ത് എന്താണ് ഭഗവത്ഗീത കേൾക്കാം എന്നുള്ള മൈൻഡിലേക്ക് വരുന്നത്. അതിന് അത്ര സഹസ്രേഷു എന്ന് പറഞ്ഞത് ആയിരക്കണക്കിന് ഒരാൾക്ക് മാത്രമേ അങ്ങനെ ഒരു മനസ്സുണ്ടാവുള്ളൂ. അത് ഭഗവാൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം അത് അവന്റെ ചേതന മനസ്സിൽ ഉറങ്ങിക്കെടുക്കുന്നത് അവന് കഴിഞ്ഞ ജന്മത്തിൽ എന്തോ ടച്ച് ഉണ്ടായ കാരണമാണ് ഈ ജന്മത്തിൽ അത് പൂർണ്ണതയിലേക്ക് എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ഇത്രയാണ് പറഞ്ഞത്. അപ്പൊ അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവുന്നത് തന്നെ 1000-ൽ ഒരാൾ പേരായിരിക്കും. അത്രയും ചുരുക്കായിരിക്കും. കാരണം കൂട്ടോട്ടത്തിന്റെ ഒരു ഇത് കാണിക്കുന്നു. അപ്പൊ കൂട്ടോട്ടം തന്നെ ആൾക്കാർ കുറവായിരിക്കും. അപ്പൊ ഇപ്പൊ നമ്മളൊരു സംസ്ഥാനത്ത് കൂട്ടോട്ടം നടക്കുമ്പോ തന്നെ ആൾക്കാർ കുറവായിരിക്കും. അതിൽ തന്നെ വളരെ കുറച്ച് പേരെ ഓട്ടത്തിന് ഉണ്ടാവുള്ളൂ. പിന്നെ ഓട്ടത്തിന് ജയിക്കുന്നവർ വളരെ കുറവുണ്ടാവുള്ളൂ. അപ്പൊ അതേപോലെ തന്നെയാണ് പറഞ്ഞത് ഇങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ആത്മീയ കാര്യങ്ങളിലേക്ക് വരുമ്പോഴും തീർച്ചയായിട്ടും പ്രത്യേകിച്ച് മനുഷ്യരുടെ പ്രത്യേകത അതാണ് ഭൗതിക മാലിന്യത്തില് ആഗ്രഹിച്ചായ ഭൗതിക സന്തോഷത്തിൽ നിലനിൽക്കുന്നത് കാരണം കൊണ്ട് ആത്മീയത്തിലേക്ക് വരുന്ന ആൾക്കാര് വളരെ കുറവായിരിക്കും. അത് ഭഗവാൻ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാര് വളരെ കുറവായിരിക്കും. അങ്ങനെ ആഗ്രഹിച്ച് വന്നവർ തന്നെ വളരെ കുറവുള്ള പേരായിരിക്കും ഭഗവാനെ അറിയുന്നത്. അതല്ലെങ്കിൽ എന്നെ തികച്ചും. പിന്നെ അതുമല്ല, 100 പേരുണ്ടെങ്കിൽ 10 പേര് അറിയുള്ളൂ എന്നാ പറയുന്നത്. 10 പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അത്രയും ദുർലഭമാണ് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനും. ആൾക്കാരെ അത്വരായ ആഗ്രഹം അത്രയും കുറവായിരിക്കും ഭഗവാൻ ഇതിൽ പറഞ്ഞു തരാം. അതാണ് നമുക്കറിയാം, ഈ ലോകത്തെ ഏറ്റവും കൂടുതലുള്ളത് ഭൗതികതയാണ്. ആത്മീയിലേക്ക് ആകർഷിക്കുന്നത് വളരെ കുറവ് പേരായിരിക്കും. നമുക്ക് ഭൗതികമായിട്ട് നോക്കിക്കഴിഞ്ഞാലും അറിയാം. കാരണം കുറെ പേര് കുറച്ചു നേരത്തേക്ക് ചെയ്യും, പിന്നെ വിട്ടുകളയും. ചില പേർക്ക് ആ ഭാഗത്തേക്കേ വരില്ല. ചിലർക്ക് ചില ആഗ്രഹങ്ങൾ ചെയ്യാൻ വേണ്ടി വരുന്നവർ മാത്രം ഉണ്ടാവും. അങ്ങനെ പല സെക്ഷൻസ് ഉണ്ട്. അത് പിന്നീട് ശ്ലോകങ്ങളിൽ വരുന്നുണ്ട്. സുഹൃതികളും അതുപോലെ തന്നെ ദുഷ്കൃതികളും വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇതിൽ പറഞ്ഞത്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാകാം, ഇതായിരിക്കും പെട്ടെന്ന് ലഭിക്കുന്നതല്ല. നമ്മൾക്കൊരു സുഹൃത്തുള്ള കാരണം കൊണ്ടാണ് ഭഗവാന്റെ കഥകൾ കേൾക്കാൻ പറ്റുള്ളൂ. ഭഗവാൻ തന്നെ ഭഗവത് 7.3 ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇത് ആകൃഷ്ടരാവുകയില്ല എന്ന് ഭഗവാൻ ക്ലിയർ കട്ട് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ശ്ലോകമാണ് ഇത്. അതില് ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതില് കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്ക് കാരണഭൂതനും ആദിമവനായ ഗോവിന്ദനും അദ്ദേഹം തന്നെയാണ്. ഭക്തിയില്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്ര എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അവക്ത ഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയില്ല. ഭക്തിമാർക്ക് ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനും വിഷമുള്ള വഴിക്ക് നീങ്ങുന്നു. അപ്പൊ ഇതില് ഭഗവാൻ തന്നെ ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാജ ഗോവിന്ദ സർവകാരണ എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായിക്കഴിഞ്ഞാലേ മാത്രമേ
ഈശ്വരനാ പരമകൃഷ്ണൻ, ഈശ്വരനാണ് അൾട്ടിമേറ്റ്, അല്ലെങ്കിൽ കൃഷ്ണനാണ് ഈശ്വരൻ പരമമായിട്ടുള്ളത്. അത് സച്ചിദാനന്ദ വിഗ്രഹം, അതായത് സച്ച്, ആനന്ദം, അതേപോലെ തന്നെ ജ്ഞാനം, ഈ മൂന്ന് കാര്യങ്ങളും അടങ്ങിയിട്ടുള്ളത് അൾട്ടിമേറ്റ്. അത് മനസ്സിലാക്കാത്തത്, ഒരു ഭക്തി ഇല്ലാത്ത വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ഇത് ഭക്തിമാർഗം പരിശീലിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ 7ാമത്തെ അധ്യായത്തോട്ട് ഭക്തി എന്താണെന്ന് പറയുന്നത്. അപ്പൊ ഭക്തർക്കല്ലാതെ ഭക്തി ഈ പാർട്ട് കടക്കണ്ട, ഈ പാർട്ടിലേക്ക് അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പൊ ഭക്തിമാർഗം ഇത്ര ശരിക്കും ഭക്തിമാർഗം നിഷ്പ്രയാസാണ്. പക്ഷെ അതിലേക്ക് വരേണ്ട വഴി, അവർക്ക് അത് ആഗ്രഹമില്ലാത്തവരാ, വഴി എളുപ്പമാണെങ്കിൽ അവർക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു. അപ്പം മാർഗം എളുപ്പമാണ്, പക്ഷെ അതിനോട് ആഗ്രഹമില്ല. അപ്പൊ ആഗ്രഹമില്ലാത്തവർക്കും അല്ലെങ്കിൽ ഭഗവാനെ വിശ്വാസം ഇല്ലാത്തവർക്കും, അതായത് ആഗ്രഹമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് അവര് ഭൗതിക മാലിന്യത്തിൽ കിടന്നു വിടില്ല, അവർക്ക് ഇതിനെപ്പറ്റി ചിന്തയില്ല. അങ്ങനത്തെ വ്യക്തികൾക്ക് ഒരിക്കലും ഭഗവാന്റെ ഈ എളുപ്പ വഴി അല്ലെങ്കിൽ ഭക്തി മാർഗം സ്വീകരിക്കില്ല എന്നാ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ീരാഭോ അനലോ വായോ ബ്രഹ്മനോ ബുദ്ധിരേവ ച അഹങ്കാരായി ദീയം മേ ഭിന്നാ പ്രകൃതിരഷ്ടദാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ ഇതില് എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ എട്ടെണ്ണമാണ് അടങ്ങുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞു സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞില്ല. അപ്പൊ സ്ഥൂല ശരീരം എന്ന് പറഞ്ഞത് ഈ 8 കാര്യങ്ങൾ ഉൾപ്പെട്ടതാണ്. ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇങ്ങനെ 8 ഘടകങ്ങൾ അടങ്ങിയതാണ് ശരിക്കും ഭൗതിക പ്രകൃതി. അതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞത്, ഇതാണ് എന്റെ ഭൗതിക പ്രകൃതി. അപ്പൊ ഭൗതിക പ്രകൃതിയും എന്റെ തന്നെ അംശമാണ്. ശരിക്കും ഭൗതിക പ്രകൃതി ഭഗവാൻ തന്നെ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിൽ വരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകുന്നത്. ഹരേ കൃഷ്ണ. അപരേയമിതസ്താന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാ മഹാബാഹോ യേദം ദാര്യധേ ജഗത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതില് ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം ഭഗവാൻ പറഞ്ഞു പ്രകൃതി എന്താണെന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ ശക്തി മൂന്നായിട്ട് ഭഗവാന്റെ ഇതിൽ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞു ആത്മീയ ശക്തി, അതായത് ആന്തരിക ശക്തി, ബഹിരംഗ ശക്തി, അതിന്റെ ഇടയിലുള്ളതാണ് ശരിക്കും ജീവാത്മാവ്. അപ്പൊ ആത്മീയ ലോകമുണ്ട്, അതുപോലെ തന്നെ ഭൗതിക ലോകമുണ്ട്, അതിൽ വരുന്ന ഇടയിൽ വരുന്നതാണ് ജീവാത്മാവ്. ജീവാത്മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാം, ആത്മീയ ലോകത്തിലേക്ക് പോവാം, അതുപോലെ തന്നെ ഭൗതിക പ്രകൃതിയിലേക്കും ആത്മാവിന് പോകാനുള്ള പെർമിഷൻ ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ വരുന്ന അടുത്ത ശക്തി എന്താണ്, എനിക്കും ഇവയ്ക്ക് പുറമെ, അതായത് ഭൗതിക പ്രകൃതി ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭൗതിക പ്രകൃതിക്ക് പുറമെ അർജുന എനിക്കൊരു വേറൊരു ശക്തിയുണ്ട്. താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭാഗം ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണിവ. അതായത് ഈ ഭൗതിക പ്രകൃതികളെ ചൂഷണം ചെയ്യുന്ന അപ്പൊ അത് വെച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ജീവഗണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ജീവഗണങ്ങളിലെ ഇപ്പൊ പലതരം മൃഗങ്ങളും മനുഷ്യരും ദേവന്മാരും എല്ലാവരും ഈ ഫോട്ടോഗ്രാഫിൽ കാണിച്ചിട്ടുണ്ട്. അവരുടെ ഉള്ളില് ശരിക്കും എന്താ ജീവാത്മാവിന്റെ ഒരു അംശമുണ്ട്. അതാണ് ശരിക്കും എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്ത് പോകുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞ അങ്ങനെ ഒരു ശക്തിയും കൂടെ എനിക്കുണ്ട്, ആ ജീവാത്മാവ് എന്നുള്ള ശക്തി. ആ ശക്തിയാണ് ശരിക്കും ഈ ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ആനന്ദത്തിന് വേണ്ടിയാണ് ഈ ഭൗതിക പ്രകൃതിനെ ജീവഗണങ്ങള് ചൂഷണം ചെയ്യുന്നത്. മത്തപരതരം നാന്യാദ് തത്കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോധം സ്തോത്രേ മണിഗണ ഇവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതില് ഈ ശ്ലോകത്തിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ എന്താ പറയാ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുവിനെ 3 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ശരി, ശ്രീകൃഷ്ണന്റെ പൂർണ്ണമായിട്ടുള്ള 3 അവതാരങ്ങളുണ്ട്, സമ്പൂർണ്ണ അവതാരങ്ങളുണ്ട് ഭഗവാന്റെ. ആ അവതാരങ്ങളിൽ 3 പേരുണ്ട്. 3 പേരെന്ന് പറഞ്ഞാൽ ഒന്ന് മഹാവിഷ്ണു, അതായത് കാരണോദായ വിഷ്ണു, രണ്ടാമത്തെ ഗർഭോദായ വിഷ്ണു, നെക്സ്റ്റ് എന്ന് പറഞ്ഞത് ക്ഷീരോദായ വിഷ്ണു. അങ്ങനെ 3 വിഷ്ണുമാരുണ്ട്. ആ ഫോട്ടോഗ്രാഫ് അതിൽ കാണിച്ചിട്ടുള്ളൂ. അപ്പൊ 3 വിഷ്ണുമാരില് ഫസ്റ്റ് വരുന്നത് കാരണോദായ വിഷ്ണു, അതാണ് മഹാവിഷ്ണു എന്ന് പറഞ്ഞത്. അപ്പൊ മഹാവിഷ്ണു ശരിക്കും എല്ലാ പ്രപഞ്ചത്തിന്റെ കാരണമായിട്ട് വരുന്നത്. അപ്പൊ ആ പ്രപഞ്ച സൃഷ്ടി എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ അത് സൃഷ്ടിക്കുന്നത് ആരാണ്? അതാണ് ഗർഭോദായ വിഷ്ണു. ഗർഭോദായ വിഷ്ണുവിനാണ് ശരിക്കും പ്രപഞ്ചങ്ങൾ ഉദ്ഭവിക്കുന്നത്. ആ പ്രപഞ്ചങ്ങൾ ഉത്ഭവിച്ചതിന് ശേഷം അതിൽ സൃഷ്ടി ആ പ്രപഞ്ചങ്ങൾ ഉണ്ടായ മാത്രം പോരാ, ആ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടികൾ നടക്കുന്നത് ഗർഭോദായ വിഷ്ണുന്ന്. ആ പ്രപഞ്ചത്തിൽ സൃഷ്ടി നടന്നിട്ട് അതിലുള്ള ജീവാത്മാക്കൾക്ക് ചേതന കൊടുക്കുന്നത് പരമാത്മാവാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടി ഞാൻ പറയാം, ഭഗവാന്റെ 3 സെക്ഷൻസ്, അതായത് പൂർണ്ണ വിസ്തരങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് മഹാവിഷ്ണു അല്ലെങ്കിൽ കാരണോദായ വിഷ്ണു. കാരണോദായ വിഷ്ണുവാണ് ശരിക്കും ഈ പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കുന്നത്. ആ പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ആ പ്രപഞ്ചങ്ങളിലേക്കുള്ള പലതരം ജീവജാലങ്ങൾ വേണമല്ലോ. ആ ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്നത് ഗർഭോദായ വിഷ്ണു. ആ ജീവജാലങ്ങൾക്ക് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ ജീവജാലങ്ങൾക്ക് ചേതന അല്ലെങ്കിൽ ആത്മാവ്, പരമാത്മാവ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ആ ചേതന കൊടുക്കുന്നത് ക്ഷീരോദായ വിഷ്ണു. അങ്ങനെ 3 സെക്ഷനായിട്ടാണ് ശരിക്കും മഹാവിഷ്ണു അല്ലെങ്കിൽ ഭഗവാനെ വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അത് പിന്നെ എന്ന് പറയുന്നത് വേറൊരു കാര്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ലെവലിൽ, അത് പിന്നെ അടുത്തേക്ക് പറയാം, അല്ലെങ്കിൽ സമയം കുറച്ച് പോകും, ഒന്ന് സ്കിപ്പ് ചെയ്യാം. അപ്പൊ ഇതെല്ലാതും അതാണ് ഭഗവാന് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം കൂടെ അത് കണക്ട് ചെയ്തിരിക്കുന്നതാണ്. കാരണം ഭഗവാനിൽ നിന്നാണ് എല്ലാതും. അപ്പൊ ഭഗവാന്റെ കണക്ഷനാണ് ഈ ശ്ലോകം ഇന്റിമേറ്റ് ചെയ്യുന്നത്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവാ സർവവേദേഷു ശബ്ദാഘേ പൗരുഷം ദൃശു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ഹേ കുന്തിപുത്ര, ജലത്തിന്റെ രസവും സൂര്യചന്ദ്രന്മാരുടെ പ്രകാശവും വേദമന്ത്രത്തിലെ പ്രണവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അത് ഉദ്ദേശിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ജലത്തിന്റെ രസം, അതുപോലെ തന്നെ സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം. അതായത് ഇപ്പൊ നമുക്ക് പ്രകാശമില്ലെങ്കിൽ ആ സൂര്യചന്ദ്രന്മാരെന്നുള്ള ഒരു കൺസെപ്റ്റേ ഇല്ല അല്ലെ. പ്രകാശം ഉണ്ടെങ്കിൽ ആ സൂര്യൻ എന്നുള്ള ഒരു ഇത് വരുന്നുള്ളൂ. അത് തന്നെ പറയാം, ഞാനില്ലെങ്കിൽ ആ സൂര്യനില്ല. അതുപോലെ തന്നെ ജലത്തിന്റെ രസം, ഉപ്പുവെള്ളം, അങ്ങനെ മറ്റുള്ളവർ ആ രസത്തിന് വേണ്ടിയാണ് നമ്മൾ കഴിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നത്. വേദമന്ത്രങ്ങളിലെ പ്രണവം എന്ന് പറഞ്ഞത് പ്രണവം എന്ന് പറഞ്ഞത് ശരിക്കും ഭഗവാന്റെ തന്നെ ഒരു രൂപമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതാണ് ഈ പ്രണവം. ആ പ്രണവം ഇല്ലെങ്കിൽ എന്താ? പ്രണവം ഇല്ലാന്ന് വെച്ചാൽ ആ മന്ത്രങ്ങൾക്ക് വാലില്ലാണ്ട് വരുന്നു അല്ലെ. നമ്മള് എല്ലാ മന്ത്രങ്ങളിലും പ്രണവം, അതായത് ഓങ്കാര മന്ത്രം നമ്മൾ ഉരുവിട്ടിട്ട് നടക്കുള്ളൂ. അതിന് ആ പ്രണവും ഞാനും. അപ്പൊ അൾട്ടിമേറ്റ് എല്ലാവരും പറഞ്ഞു വരുന്നത്, ആ ഒരു ചൈതന്യം ഇല്ലെങ്കിൽ ആ വസ്തു ഇല്ല. അപ്പൊ ഇത് തന്നെയാണ് ശരിക്കും ഇപ്പോഴത്തെ ലോകത്തും പറഞ്ഞു വരുന്നത്. നമ്മളെ എനർജിയിൽ നിന്നാണ് മാറ്റർ ഉണ്ടായിട്ടുള്ളത്, അതല്ലാണ്ട് മാറ്ററിൽ നിന്നല്ല എനർജി വരുന്നത്. അപ്പൊ ആദ്യം ആ ചൈതന്യത്തിൽ നിന്നാണ് എന്തുണ്ടായിട്ടുള്ളത്? പ്രകൃതി ഉണ്ടായിട്ടുള്ളത്. അല്ല, പ്രകൃതിയിൽ നിന്നല്ല ചൈതന്യം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ജീവൻ, ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ചൈതന്യത്തിൽ നിന്നാണ്, ആ ചൈതന്യത്തിന് ശരിക്കും ഭഗവാൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ അതാണ്. അതെന്ന് പറഞ്ഞു, വേദമന്ത്രത്തിലെ പ്രണവും ഞാനാണ്, ആകാശത്തിന്റെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും അല്ലാതെ ഞാനാണെന്ന് പറയുന്നതാണ് ഈ ശ്ലോകം. അതായത് ഓരോന്നിന്റെയും അത് നിലനിർത്തുന്നത്, അത് കുറച്ചും കൂടെ ഇത് പറയുമ്പോൾ ആ എനർജി, ആ ലെവൽ അതില്ലെങ്കിൽ അതില്ല. അതായത് സൂര്യന്റെ പ്രകാശം ഇല്ലെങ്കിൽ സൂര്യനില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പൊ അതിന്റെ മെയിൻ ബാക്കിലുള്ളത് ഭഗവാനാണെന്നാണ് ഭഗവാൻ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഒരു ഭക്തൻ ഭക്തിയോഗത്തില് പറഞ്ഞു വരുന്നത് എത്ര ഉള്ളൂ? ഒരു ഭക്തന്റെ മനസ്സ് എന്തായിരിക്കണം? അത് ഭഗവാൻ ഇന്നതാണ് എന്ന് ശരിക്കും ഉറപ്പിച്ചു കഴിഞ്ഞാലോ ആ വ്യക്തി ശരിക്കും ഒരു ഭക്തനാണെന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ.
മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമദാസ്മി തേജസ് തേജസ്വിനാമഹം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ അടുത്തെന്ന് പറഞ്ഞാൽ ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലയുടെ ആദ്യ ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാരുടെ ബുദ്ധിയും ശക്തിമാരുടെ തേജസ്സുകളുടെ തേജസ്സും ഞാൻ തന്നെ. അത് തന്നെയാണ്. കാരണം അൾട്ടിമേറ്റ് എല്ലാത്തിന്റെ ബാക്ക് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഇല്ലെങ്കിൽ ആ സംഭവം ഇല്ല. അപ്പൊ അതാണ് ബീജം എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കറിയാം, ഒരു ബീജം, ഒരു എന്തുണ്ടെങ്കിലും അതിനൊരു കാരണം ഉണ്ടായിരിക്കണം. ആ കാരണം എപ്പോഴും ഞാനായിരിക്കും. അപ്പൊ ബുദ്ധിമാന്റെ കേസില് ബുദ്ധി ഇല്ലാത്തവൻ. അപ്പൊ ഇവിടെ കാണിച്ചിട്ടുള്ള പോലെ തന്നെ പണ്ടത്തെ അപ്പൊ ബുദ്ധി ആർക്കാണ് ബുദ്ധി ഉള്ളത്? ബുദ്ധി ഭഗവാൻ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ തേജസ്വികൾ ഉണ്ടെങ്കിൽ ആ തേജസ് ഇല്ലെങ്കിൽ ആ വ്യക്തി ഇല്ല, അല്ലെ? അതാണ് പറഞ്ഞത്. അതിന്റെ ഒക്കെ കാരണത്തിന്റെ കാരണം ഞാനാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നു. ശരിക്കും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത്, നമ്മുടെ ഭൗതിക ലോകത്ത് തന്നെ 2 തരം സെക്ഷൻസ് ഉണ്ട്. ഒന്ന് ചലിക്കുന്നതും അല്ലെങ്കിൽ ഒന്ന് ചലിക്കാത്തതും. അതായത് നമുക്കറിയാം, വൃക്ഷലതാദികൾ അതൊരിക്കലും ചലിക്കില്ല. പക്ഷെ മനുഷ്യര്, മൃഗങ്ങൾ, ഇതൊക്കെ ചലിക്കുന്ന ഇതാണ്, അല്ലെ? അപ്പൊ അങ്ങനെ കൂടെ 84 ലക്ഷം ജന്തുജീവികൾ, അതായത് എല്ലാ ജീവവർഗങ്ങളുടെ 84 ലക്ഷം ഉണ്ട്. അതിന്റെ ഒക്കെ ബീജം അത് ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞതായിരുന്നു. അപ്പൊ അതിന്റെ കാരണം, അപ്പൊ ചലിക്കാത്തതാണെങ്കിലും അതിന്റെ അർത്ഥം അതിന് കഴിവില്ല എന്നല്ല, അതിന് കഴിവുണ്ട്. അത് ഭഗവാൻ അത്ര അവർക്ക് കൊടുത്തിട്ടുള്ളൂ. അതായത് അവർക്ക് അവബോധം ഇല്ല. നമുക്കറിയാം, അവബോധം ഇല്ലാത്തതാണ് മരങ്ങൾ. അവർക്ക് ഒരു ചിന്താശക്തിയോ ഒന്നുമില്ല. അപ്പൊ അത് ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ്. അതിന്റെയും ബീജം ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെയും ബീജം എന്ന് ഞാൻ തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇതില്. അപ്പൊ എല്ലാത്തിന്റെയും ആയ വസ്തു ഇല്ലെങ്കിൽ, അതിപ്പോ ഏതൊരു ബുദ്ധിമാന്റെയും ആയ ബുദ്ധി ഇല്ലെങ്കിൽ പിന്നെ അവന് ബുദ്ധിമാൻ എന്ന് പറയാൻ പറ്റില്ല. അത് തന്നെയാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. എല്ലാത്തിന്റെ കാരണങ്ങളുടെ കാരണക്കാരനായ ആരാണ്? അത് ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. സാത്വികാ ഭാവാ രാജസാസ്തമസാശ്ചയേ മത്തയേ വേദി തൻവിധി നാത്യോഹം തേഷു ദേമയി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതില് സാത്വികങ്ങളും രാജസ്യങ്ങളും താമസികങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അതീതനല്ല. എന്റെ ഭൗതിക അതീതനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ ഇതില് ഭഗവാൻ പറയണത് ഒന്നും കൂടെ നമുക്കറിയാം. ത്രിഗുണങ്ങൾ, 3 തരം ഗുണങ്ങളുണ്ട്. ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് തന്നെ ഈ 3 തരം ഗുണങ്ങളാണ്: സത്വ, രജസ്, തമസ്. അപ്പൊ ഈ 3 ഗുണങ്ങള് ശരിക്കും അത് എന്റെ ശക്തി തന്നെയാണെന്ന് ഭഗവാൻ പറയാം. അതിന് ഏറ്റവും കൂടുതൽ ഭഗവാനെ കാണിച്ചിട്ടുള്ളത് അത് എന്റെ ശക്തി തന്നെയാണ്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അതിൽ നിന്ന് വിട്ടു നിൽക്കണം. ഭഗവാൻ അതിലല്ല, ഭഗവാന്റെ ശക്തി മാത്രമേ ഉള്ളൂ. അത് ഭഗവാൻ അത് മായ ശക്തി ഭഗവാനെ കണക്ട് ചെയ്യാൻ പറ്റില്ല. ഭഗവാൻ അതിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആണെന്ന് ഭഗവാൻ പറയുന്നത്. പക്ഷെ ഇതിലുള്ള ജീവജാലം താഴത്ത് കാണിച്ചിരിക്കുന്ന ഇതിൽ കാണിച്ചപ്പോൾ ആ ജീവജാലങ്ങള് ആയ ശക്തിയില നിയന്ത്രിതമാണെന്നാണ് പറയുന്നത്. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. സാത്വവും രാജസ്യവും താമസിയുമല്ല എല്ലാ അവസ്ഥകളും എന്റെ ശക്തി തന്നെയാണ്, അതിന് സംശയമില്ല. പക്ഷെ ഞാൻ അതിനായിട്ട് ബന്ധമില്ലാത്തതാണെന്നും ബാക്കി എല്ലാ ജീവജാലങ്ങളും അതിനായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടേണ്ടത് നമുക്കൊരു ബാരിയർ പോലെയാണ് ഈ സത്വ, രജസ്, തമസ് ഗുണമായ ഭൗതികമായ കാര്യങ്ങളിൽ നിൽക്കണം. അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇതിനെ അതിക്രമിക്കണം, ഇതിൽ നിന്ന് രക്ഷപ്പെടണം. അതിൻ്റെ ഉള്ള വഴികളാണ് ശരിക്കും ഭക്തിയുത സേവനവും ഭക്തിമാർഗങ്ങളും എല്ലാതും. അതാണ് ഭഗവാൻ ഇത്തരം തരം ശക്തികൾ ഉണ്ടെന്ന് ഭഗവാൻ ഈ ശ്ലോകങ്ങളിലൂടെ പറഞ്ഞത്. നമ്മൾ ഭക്തിമാർഗത്തിലേക്ക് മുന്നേറണല്ല. അപ്പൊ നമുക്കുള്ള ഒരു ബാരിയേഴ്സ് ഇന്നതെന്ന് ഭഗവാൻ കാണിച്ചു തരുന്നതാണ് ഈ ശ്ലോകം. ഹരേ കൃഷ്ണ. ദൈവീ ഹേഷ്യാ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവ യേ പ്രപദ്യന്തേ മായാമേധാം തരന്തി തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി.
ഇത് ദേവിയേഷി ഗുണമായി മമായ ദുരതി മമമായി പ്രപഞ്ചം തരഞ്ഞത് 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയിലെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഇതാണ് അതിനൊരു ഫോട്ടോഗ്രാഫി ഇതിങ്ങനെ അതിൽ കാണിച്ചിട്ടുള്ളത്. കാരണം അയാൾ പ്രകൃതി ഗുണങ്ങൾ എന്ന് പറഞ്ഞ ഒരു സമുദ്രത്തിനോടാണ് ഉപമിച്ചിട്ടുള്ളത്. അതിൽ വീണ് കിടക്കുന്ന ആ മനുഷ്യനെ ഭക്തിയുത സേവനത് ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാല് മാത്രമേ ഭഗവാൻ വന്ന് ആളെ രക്ഷിക്കുള്ളൂ. അതാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ ലെവലിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് വളരെ എളുപ്പത്തിൽ നടക്കും. അല്ലാതെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇതിനായ സമുദ്രത്തിൽ കൂടെ എത്ര നീന്തി കഴിഞ്ഞാലും നമുക്ക് ഒരിക്കലും കരയെത്താൻ കഴിയില്ല. പക്ഷെ നമ്മൾ ഭഗവാനെ വിളിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മള് ഭൗതിക ലോകത്തിലായാലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കടൽക്ഷോഭം മറ്റു കാര്യങ്ങൾ ഉണ്ടാവുമ്പോ തന്നെ നമ്മൾ വയർലെസ് ആയിട്ട് മറ്റേ അതിന്റെ കണക്റ്റഡ് ആൾക്കാരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവര് വന്ന് ഹെലികോപ്റ്റർ വന്ന് അവരെ എടുത്തുകൊണ്ട് പോകും. അല്ലാണ്ട് അവിടെ ഇരുന്ന് വേറെ കടലിലേക്ക് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ഉൾക്കടലിലേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെ ഇത് നമ്മുടെ ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത്തരം കൺഫേം പറഞ്ഞിരിക്കുകയാണ് ഭഗവാൻ. ഈ സമുദ്രമാണ്, ഈ സംസാര സാഗരമായ സമുദ്രത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ എന്ത് തന്നെയായാലും എന്റെ നാമം ഉച്ചരിച്ച് എന്നിലേക്ക് മടങ്ങി വരണം. അപ്പോഴോ എനിക്ക് നിങ്ങളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഒരു വിളിക്കാത്ത ഒരാളെ നമുക്ക് ഒരു കോണ്ടാക്ട് ഇല്ലെങ്കിൽ അയാളായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ലേ എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ആ കണക്ട് ചെയ്ത് കഴിഞ്ഞാലോ എനിക്ക് നിങ്ങളെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് എന്നെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മുക്തിമാർഗം നേടാൻ പറ്റും എന്നാണ് ഈ ശ്ലോകം പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമാം ദുഷ്കൃതിനോ മൂഢാഃ പ്രപദ്യന്തെ നരാധമാഃ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതില് ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ 2 ക്ലാസ് മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഈ പോയിന്റ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 4 തരം ദുഷ്കൃതികളുണ്ട്, 4 തരം സുകൃതികളുണ്ട്. ഈ ദുഷ്കൃതികൾക്ക് ഒരിക്കലും നമുക്ക് ഭഗവാന്റെ ലോകത്ത് എത്താൻ പറ്റില്ല എന്ന് ഭഗവാൻ പറയണം. അപ്പൊ ആരാണ് ഈ ദുഷ്കൃതികൾ എന്ന് പറഞ്ഞു തരണം? അതായത് നമുക്കറിയാം, ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഇത് കേൾക്കാൻ ആഗ്രഹമുള്ളവർ തന്നെ വളരെ കുറവായിരിക്കും എന്ന് പറഞ്ഞില്ലേ. അപ്പൊ കേൾക്കാൻ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുകയില്ല, അത് നെഗറ്റീവാണ്, അത് ശരിയല്ല, അങ്ങനത്തെ പറയുന്ന ആൾക്കാര് ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തുകയില്ല. അതിനെ ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ അതിനെ 4 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ദുഷ്കൃതരായ മൂഢന്മാര്, പിന്നെ നരാധമന്മാര്, മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരവാദികള്. ഇത്തരം വ്യക്തികൾക്ക് ഒരിക്കലും അവർക്ക് മൂഢന്മാർക്ക് അവർക്ക് പിന്നെ നോളജ് ഇല്ലേ, വിഡ്ഢികൾ എന്ന് പറയുന്ന ആ ടൈപ്പ് ആൾക്കാർ, എന്ത് പറഞ്ഞാലും ഒരു കൂസലില്ലാത്തത്. പിന്നെ മനുഷ്യരാണെങ്കിലും അവര് അയാൾ ലെവലിൽ ചിന്തിക്കാത്തവര്, അതായത് പല ജീവവർഗങ്ങളുണ്ടല്ലോ അതിൽ വരുന്ന ടൈപ്പ് ആൾക്കാര്. പിന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത സ്ലൈഡിൽ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അത് മൂഢന്മാർ ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് അവർ. പ്രയത്നത്തിന്റെ ബലം സ്വയം അനുഭവിക്കണം അവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിന് മികച്ച ഉദാഹരണം കഴുതയാണ്. അപ്പൊ നമുക്ക് അതിന് വിഡ്ഢികൾ എന്ന് പറയുന്നത്, കഴുതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭാരം ചുമക്കും, പക്ഷെ അതിന് എന്തെങ്കിലും കിട്ടും, അത് കഴിക്കുന്നല്ലാണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു കാര്യത്തിനെ പറ്റി ഒന്നും അറിയില്ല. അതായത് നമ്മളെ സാധാരണ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ ഭൗതികവാദി എന്ന് പറയാം. ജോലി ചെയ്യാ, ഭക്ഷണം കഴിക്കുക, കടന്നുറങ്ങാ, പിറ്റേ ദിവസം പണി ചെയ്യാ, ഇങ്ങനത്തെ ടൈപ്പ് ആൾക്കാര്. അവർക്ക് അത് ഭഗവാൻ ഉണ്ടെന്നോ ഭഗവാന്റെ കാര്യങ്ങൾക്ക് ചെയ്യണമെന്നോ ആ ചിന്താഗതിയെ തന്നെ അവർക്ക് ഉണ്ടാവില്ല. അവരാണ് ശരിക്കും മൂഢന്മാർ. അവർക്ക് അറിയില്ല, അത് കഴുതനെ സംബന്ധിച്ച് അവർക്ക് ഒന്നും അറിയില്ല. അവരാണ് ശരിക്കും മൂഢന്മാരെന്ന് പറയുന്നത്. അവർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താൻ കഴിയില്ല എന്ന്. അതിന് ഫസ്റ്റ് സെക്ഷൻ, അതായത് ദുഷ്കൃതികളിലെ മൂഢന്മാര്. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ നരനാണെങ്കിലും അവരെന്തായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് ഞാൻ പറയില്ല, അധമന്മാരെ ഏറെ താണവർ. അതായത് ഈ ജീവവർഗങ്ങളിൽ തന്നെ മനുഷ്യവർഗം തന്നെ 2 ലക്ഷം 84 ലക്ഷത്തിൽ തന്നെ 2 ലക്ഷം മനുഷ്യവർഗങ്ങൾ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ നമുക്ക് പറയാം വളരെ താഴ്ന്ന ലെവലിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അത് മുക്തി നേടാം. ഭഗവാന്റെ ശ്രവണം കേട്ട് കഴിഞ്ഞാൽ മുക്തി നേടാം. പക്ഷെ അത് കേൾക്കാൻ വേണ്ടി അവര് തയ്യാറാവില്ല. ഇപ്പൊ ചെറിയ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സത്സംഗമുണ്ട്, ഇവിടെ അമ്പലത്തിൽ ഇന്ന പ്രോഗ്രാം ഉണ്ട്, കാലത്ത് ഭഗവാന്റെ കീർത്തനങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമ്മ പറഞ്ഞാലും അവർ കേൾക്കൂല. അങ്ങനത്തെ ടൈപ്പ് ആൾക്കാർ ശ്രദ്ധിച്ചാലറിയാം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും
ആ സമയത്ത് അവര് എനിക്ക് വേറെ ജോലി ഉണ്ടെന്ന് പറഞ്ഞ അവര് പോകും. അങ്ങനത്തെ ടൈപ്പ് ആൾക്കാരാണ് അവര്. നരന്മാരിൽ തന്നെ അധമന്മാരുണ്ട്, നരന്മാരുണ്ട് അവര്, പക്ഷെ അതിൽ തന്നെ താഴ്ന്ന വിഭാഗക്കാരായിരിക്കും. കാരണം അവര് ഒക്കെ കേൾക്കും പക്ഷെ ചെയ്യില്ല, മനസ്സിലെ. മറ്റവർക്ക് തന്നെ അറിയാണ്ടുണ്ടായിരിക്കും, ഇവർക്ക് അറിയാം പക്ഷെ അവര് അതിനോട് ശ്രദ്ധ കൊടുക്കൂല. അതാണ് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് മായല അഭിഹരിക്കും ജ്ഞാനത്തോടു കൂടിയവർ. അവരെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഭൗതിക സയന്റിസ്റ്റ് അങ്ങനത്തെ ലെവലിലുള്ള ആൾക്കാർ, തത്വജ്ഞാനികളൊക്കെ, അവർക്ക് നോളജ് ഉണ്ട്. പക്ഷെ ആ നോളജ് അവർ ഇതിനുപയോഗിക്കാണ്ട് അവര് മായരായ ഭൗതിക ശക്തിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ നിർഭാഗ്യവശത്ത് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെ എനർജി മുഴുവനും ഈ മായയ്ക്ക് വേണ്ടി അവരെ ജ്ഞാനം അതിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അവരൊരിക്കലും ഈ ജ്ഞാനം, അവർക്ക് ലഭിച്ചിട്ടുള്ള ജ്ഞാനം അല്ലെങ്കിൽ അതായത് ഭൗതികമായിട്ടുള്ള ജ്ഞാനം അത് ഉപയോഗിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ ശ്രവിക്കാനോ അത് പ്രവർത്തിക്കാനോ ചെയ്യില്ല. അങ്ങനത്തെ വ്യക്തികളാണെങ്കിലും അവർക്ക് ഒരിക്കലും ഭഗവാനിൽ എത്താൻ പറ്റില്ല. അവർക്ക് അല്ലാതെ ഉണ്ട്, മനസ്സിലായി. അപ്പൊ ചിലർക്ക് വിദ്യാഭ്യാസപരമായിട്ട് നല്ല കഴിവുള്ളവരായിരിക്കും, ചിലപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ളവരായിരിക്കും. പക്ഷെ അതൊരിക്കലും അവര് ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാണ്ട് അത് വേറെ സ്ഥലത്ത് ഉപയോഗിച്ച് പോകുമ്പോൾ എന്താ സംഭവിക്കാം, അവർക്കും ഭഗവാന്റെ ലോകത്തിലേക്കോ അല്ലെങ്കിൽ ഭക്തി മാർഗത്തിലേക്കോ മുന്നേറാൻ കഴിയില്ല എന്നാണ്. ഇതാണ് മൂന്നാമത്തെ ടൈപ്പ്. പിന്നെ അടുത്ത ടൈപ്പ് എന്ന് പറഞ്ഞാൽ അസുര സ്വഭാവികൾ. അത് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം ഇല്ലാത്തൊരു നെഗറ്റീവ്, അത് ഭഗവാനെ നിന്ദിക്കുക, അത് ദൈവം എന്താണെന്നൊക്കെ ചോദിച്ച് നടക്കുന്ന ടൈപ്പ് ആൾക്കാരുണ്ട്. അവരെ പിന്നെ ഈ ഭാഗത്തേക്ക് അവര് തികച്ചും നാസ്തികരാണ്. അവർക്ക് പിന്നെ ഈശ്വര വിശ്വാസം തന്നെ ഇല്ല. അപ്പൊ ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആൾക്കാരെ പറ്റി നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ 4 തരം ശരിക്കും ഭഗവാൻ തന്നെ അപ്പൊ നമുക്കിത് ഭഗവത് പഠിക്കണം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് മനസ്സിലാക്കണം. ചില മൂഢന്മാരുണ്ടാവും, ചില അതുപോലെ തന്നെ നരാധന്മാരുണ്ടാവും. നമ്മൾ എന്ത് പറഞ്ഞാലും ഇപ്പൊ ചില വീട്ടുകളിൽ തന്നെ പറയാം, ചിലപ്പോ ഭാര്യ നല്ല വിശ്വാസമായിരിക്കും, ഭർത്താവ് ചിലപ്പോ വിശ്വാസം ഇല്ലാതായിരിക്കും, ചിലപ്പോ തിരിച്ചായിരിക്കാം. അങ്ങനത്തെ കുറെ ടൈപ്പ് ആൾക്കാരെ അല്ലെങ്കിൽ കുടുംബം സമൂഹത്തൊക്കെ കാണാം. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ കേൾക്കും പക്ഷെ ആ സമയത്ത് അവരതിന് വലിയും. അപ്പൊ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ടൈപ്പ് ആൾക്കാരുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാവണം. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനത്തെ നരാധന്മാരുണ്ട്. അപ്പൊ അവർക്ക് ഒരിക്കലും ഭഗവാനെ ലഭിക്കില്ല. ചിലപ്പോ നല്ല പറയില്ല, രാഷ്ട്രീയമായിട്ടും അങ്ങനത്തെ കാര്യങ്ങളിൽ നല്ല നോളജ് ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അവര് ആ ഭാഗത്തേക്ക് മാത്രം മാറിപ്പോവും, ഭഗവാന്റെ കാര്യത്തിലേക്ക് പറ്റില്ല. അവരാണ് ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. അസുര സ്വഭാവികൾ എന്ന് പറഞ്ഞ് ഭഗവാന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യാം. ഭഗവാൻ ഉണ്ടെന്ന് തന്നെ അവർ വിശ്വസിക്കില്ല. അത് ശരിക്കും നിരീശ്വരവാദികൾ എന്ന് ശരിക്കും നമുക്ക് അവരെ പറയാം. അവരെ പിന്നെ പറഞ്ഞിട്ടേ കാര്യമില്ല. അങ്ങനെ ഈ 4 ടൈപ്പ് അതായത് ദുഷ്കൃതികൾ ഉണ്ടെന്ന് ഭഗവാൻ തന്നെ ഭഗവതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ വ്യക്തികളെ നമ്മൾ കമ്പയർ ചെയ്യാനേ പാടില്ല എന്നാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചതുർവിധാ ഭജന്തേ മാം ജനാ സുഹൃദിനോ അർജുന ആർത്തോ ജിജ്ഞാസൂരർത്ഥാർത്ഥി ജ്ഞാനീ ച പരദർശഭ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതേപോലെ തന്നെ ഇതില് ഭഗവാൻ 4 ദുഷ്കൃതികളെയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ സുഹൃതികളും, നല്ല സുഹൃതികളുണ്ട്, നല്ല വ്യക്തികളുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സുഹൃതികളെ പറ്റിയാണ് പറയുന്നത്. ദുഃഖിതർ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമത അന്വേഷിക്കുന്ന ജ്ഞാനി. അങ്ങനെ 4 ടൈപ്പ് വ്യക്തികളുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ ഉദാഹരണങ്ങൾ കാണിച്ചിട്ടുള്ളത് ഇപ്പൊ ദുഃഖം വരുമ്പോ നമ്മളെ നമുക്കറിയാം, ദുഃഖം വരുമ്പോൾ നമ്മൾ ഭഗവാനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഈ കഥ ഞാൻ മറന്നുപോയി, മൈൻഡിൽ നിന്ന് വിട്ടു. ഇപ്പൊ ദ്രൗപദി ഡ്രസ്സുകൾ മാറ്റുന്ന സമയത്ത് ഭഗവാൻ, അപ്പൊ ആ ദുഃഖത്തിൽ ഭഗവാൻ വിളിക്കണം. അപ്പൊ അവിടെ ദുഃഖാണ് നിശ്ചയിച്ച് നിൽക്കുന്നത്. അതേപോലെ തന്നെ ധ്രുവ മഹാരാജാവും ഇതേപോലെ തന്നെ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നതാണ്. അതായത് അറിയാലോ, അച്ഛനെ മടിയിലിരുത്താൻ കിട്ടാണ്ടാവുമ്പോ രാജാവ് ആരാവുണ്ട്, അപ്പൊ രാജാവ് എന്നുള്ള, അപ്പൊ ധനത്തിന് വേണ്ടി കാംക്ഷിക്കുന്ന വ്യക്തിയാണ് അതിന് ധ്രുവ മഹാരാജാവ്. അങ്ങനെ ഇതിന് 4 സെക്ഷൻ ഉണ്ട്. ഈ 4 സെക്ഷനെയും ഡീറ്റെയിൽ ആയിട്ട് ഇതിലില്ല, ഞാൻ പറഞ്ഞുതരാം കൂടെ. അപ്പൊ ഒന്നാമത്തേത് ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഇതിൽ പറഞ്ഞ ദുഃഖത്തിൽ പറഞ്ഞ ഗജേന്ദ്ര മോക്ഷം, നമ്മുടെ ആന ഗജേന്ദ്രനായിട്ട് അസുരൻ ഒരു ഗജേന്ദ്രന്റെ രൂപത്തില് ശാപം കിട്ടിയിട്ട് വരുന്നതും പിന്നെ അവിടുന്ന് ഭഗവാനെ വിളിക്കുന്നതും മുതൽ കടിക്കുമ്പോൾ പയൊരിതാണ്. അത് ദുഃഖമാണ്. അപ്പൊ ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിക്കുന്ന ടൈപ്പ് ഉണ്ട്, ആൾക്കാരുണ്ട്. അവരാണ് ഫസ്റ്റ് ലെവലിൽ. അവരും ശരിക്കും
ഭഗവാൻ വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതാണ് ഫസ്റ്റ്. രണ്ടാമത്തേന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ധനം, നമുക്ക് പൈസ, സാമ്പത്തികം, അതിന് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വരുമ്പോ ഭഗവാനെ വിളിക്കുന്നത്, അവര് രണ്ടാമത്തെ സെക്ഷൻ. മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനി. ജ്ഞാനി എന്ന് പറയുമ്പോഴ് ശരിക്കും ഭഗവാൻ എന്താണെന്നും പരമസത്യം എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴ് അവർക്ക് ഭഗവാനെ കിട്ടാൻ വേണ്ടി വളരെ എളുപ്പമായിരിക്കും. ഇപ്പൊ എക്സാമ്പിൾ ഇപ്പൊ ഇതിൽ കാണിച്ചിട്ടുള്ളത് സുഗ്രീവനും ഹനുമാൻ, അവർക്ക് ജ്ഞാനി ലെവലിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എന്താണെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ അവര് ജ്ഞാനി ലെവലിലാണ്, അവർക്ക് ഭഗവാനെ കിട്ടാൻ വളരെ എളുപ്പമായിരിക്കും. അതാണ് ഹനുമാൻ ദാസ്യ ഭക്തി സേവനത്തിലെ ദാസ്യത്തിൽ കൂടി ഭഗവാനിലേക്ക് പോണത്. പിന്നെ അടുത്തതിന് ജിജ്ഞാസു. ജിജ്ഞാസുന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് ഈ ഭഗവാൻ എന്താണ്, അങ്ങനത്തെ കാര്യങ്ങൾ അറിയാനുള്ള ആഗ്രഹമുള്ള വ്യക്തികളുണ്ടാവും. പല കാര്യങ്ങൾ, അത് ഭഗവാന്റെ കാര്യങ്ങള് അറിയാനുള്ള ആഗ്രഹങ്ങളുണ്ടാവും. അപ്പൊ അറിയാനുള്ള ആഗ്രഹം ഉണ്ടായ വ്യക്തിയാണെങ്കിലും അത് തേടും അല്ലെ, ഭഗവാനെ നമ്മ തേടിയിരിക്കും. അത് കുമാരന്മാരാണ്, 4 കുമാരന്മാരെയാണ് കമ്പയർ ചെയ്യുന്നത് ജിജ്ഞാസു എന്നുള്ള രീതിയിൽ. അപ്പൊ ഇത്തരം ടൈപ്പ് വ്യക്തികളുണ്ട് ഈ ലോകത്തില്. അവർക്ക് ശരിക്കും ഭഗവാനെ ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ലഭിക്കാനുള്ള ചാൻസ് ജ്ഞാനിക്കാണ്. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞു എന്താ ഭഗവാനാണത്, ഭഗവാൻ ഉണ്ട് എന്നുള്ളത്. മറ്റുള്ളവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ ഇല്ല എന്നല്ല, ആ ശക്തിനെ അവര് ആരാധിക്കണം, അത് കിട്ടാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ 4 തരം സുകൃതികളുണ്ട്, 4 തരം ദുഷ്കൃതികളുണ്ട്. ദുഷ്കൃതികൾക്ക് ഒരിക്കലും ഭഗവാന് ലഭിക്കില്ല എന്നും സുകൃതികൾക്ക് എന്തായാലും ഭഗവാന് ലഭിക്കുമെന്നും അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ജ്ഞാനികൾക്കാണ്. അവർക്ക് ഭഗവാൻ ഉണ്ടെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ജ്ഞാനമുള്ളവർക്കാണ് കുറച്ചും കൂടെ എളുപ്പം. അതാണ് നമ്മളായാലും ഇങ്ങനത്തെ കാര്യങ്ങൾ പഠിച്ച് ആ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതോട് കൂടിയാണ് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഇത് കിട്ടുള്ളൂ. നോളജും എങ്ങനെയാ ചെയ്യേണ്ടത്, എന്താണ് ഭഗവാൻ, അങ്ങനെ അത് നമ്മൾ പഠിക്കണം എന്ന് പറഞ്ഞു. അതിന് നമ്മളെ ഇസ്കോണില് എഡ്യൂക്കേഷനിൽ, അതായത് നമ്മളെ ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ട് വേണം പഠിക്കാൻ. എല്ലാവർക്കും ഭക്തിയുണ്ട്, എല്ലാ മനുഷ്യരും ഭക്തി ഉണ്ട് എന്ന് പറഞ്ഞത് എല്ലാവരും ജീവാത്മാക്കൾക്കാണ്. പക്ഷെ അവർക്ക് ദുഷ്കൃതിയുടെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മാർഗം തടസ്സായിട്ടിരിക്കുന്ന കാരണം കൊണ്ടാണ് അവർക്ക് ഭഗവാനെ കിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അത്രയും പ്രശ്നമാണ്. കാരണം നമ്മള് ആദ്യം ചില ശ്ലോകത്തിൽ പഠിച്ചിട്ടുണ്ട്, അതായത് നമ്മളെ ജ്ഞാനം 3 തരത്തിൽ മൂടിയിട്ടുണ്ട്. നമ്മളെ മായയാൽ നമ്മളെ ആ ജ്ഞാനത്തെ, ഭഗവാൻ എന്നുള്ള ജ്ഞാനത്തെ നമ്മൾ 3 തരമായിട്ട് മൂടിയിട്ടുണ്ട്. തീയിലെ പുക, അതേപോലെ തന്നെ കണ്ണാടിയിലെ പൊടി, അതുപോലെ തന്നെ ഗർഭാവസ്ഥയിലിരിക്കുന്ന ഭ്രൂണം. അപ്പൊ അത് പലതരത്തിൽ നമുക്ക് തീ കൂടെ പോകാന്ന് പറയുമ്പോൾ ജസ്റ്റ് ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ വ്യക്തികൾക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് അതിലേക്ക് വരാൻ പറ്റും. പക്ഷെ ഭ്രൂണാകുമ്പോൾ ഭയങ്കര കട്ടിയുള്ളതായിരിക്കും. അപ്പൊ അവർക്ക് അത് പുറത്തേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അത് തന്നെയാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. ആർക്ക് വേണമെങ്കിലും എത്താം, പക്ഷെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ സുകൃതികൾക്ക് വളരെ പെട്ടെന്ന് ഭഗവാനിലേക്ക് എത്താം. അപ്പൊ നമ്മളെ ലെവലിൽ നമ്മൾ ഉയർത്തി കൊണ്ടുവരണം. നമ്മളില് 100% ആൾക്കാരും ഒന്നിന് ദുഃഖം വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ധനത്തിന്, അങ്ങനത്തെ ഇതിനു വേണ്ടിയാണ് ഭഗവാനെ ആശ്രയിക്കുന്നത്. ജ്ഞാനത്തിൽ കൂടെയുള്ളവരും ഉണ്ടാവാം, അതുപോലെ തന്നെ ആഗ്രഹം ജിജ്ഞാസത്തിൽ കൂടെയുള്ളവരും ഉണ്ടാവാം. അപ്പൊ ഈ 4 ഗ്രൂപ്പിലോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ പെട്ടതായിരിക്കും നമ്മളെ പോലെയുള്ള വ്യക്തികൾ. അവർക്കായിരിക്കും കൂടുതൽ എളുപ്പം ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരാ. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ പറഞ്ഞത് അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളവുമാണ്. അപ്പൊ ഇതാണ് നമുക്ക് പറ്റിയിട്ടുള്ളത്. കാരണം നമുക്ക് നമ്മളായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ശ്ലോകമാണ് ബഹുനാൻ ജന്മനാമന്തേ ജ്ഞാനവാൻ പ്രപദ്യത്തെ വാസുദേവ സർവമിതി സമാത്മ സുദുർലഭ. അപ്പൊ ജ്ഞാനം കിട്ടിയതിന് ശേഷം, ജ്ഞാനം കിട്ടുന്ന വ്യക്തികള് ഭഗവാനുണ്ട്, അതിലേക്ക് എനിക്ക് എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെ വളരെ കുറവായിരിക്കുന്നവരാണ്. അതിങ്ങനെ അവർക്ക് കിട്ടുന്നത് വളരെ ജന്മാന്തരങ്ങളായിട്ട് അവരാർജിച്ചായ പുണ്യം കാരണം കൊണ്ടാണ് അവർക്ക് ഭഗവാനെ ശരണം പ്രാപിക്കുന്നുള്ള ആഗ്രഹം വരുന്നത്. അങ്ങനത്തെ വ്യക്തികള് വളരെയധികം കുറവായിരിക്കുന്നെന്ന് പറയുന്നത്. അപ്പൊ നമുക്കുള്ള ഒരു പിടിവള്ളി തന്നെ, നമുക്ക് എന്തായാലും ഭഗവാനിലേക്ക് എത്തണം, ഭഗവാനിലുള്ള ആഗ്രഹം നമുക്കുണ്ട്, മനസ്സിലായി. അപ്പൊ അത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ആത്മാക്കൾ തന്നെ വളരെ കുറവാണ്.
അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് ആഗ്രഹിക്കാം, നമ്മൾ അങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന് നമുക്ക് ആഗ്രഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യണം. കാരണം നമ്മള് ഫസ്റ്റ് ഫിൽട്രേഷൻ കഴിഞ്ഞു. ഇപ്പൊ 10,000 പേരില് ഒരു എക്സാമിനേഷൻ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഒരു കോമ്പറ്റീവ് എക്സാം നടക്കുമ്പോ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് അങ്ങനെ കുറെ ഫിൽട്രേഷൻ യൂണിറ്റ് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഏകദേശം 2-3 ഫിൽട്ടർ യൂണിറ്റിൽ വന്ന് നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അത്രയെങ്കിലും നമുക്ക് ആയിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഇവരല്ല, ദുഷ്കൃതികളല്ലാന്ന് ഇത്രയും നമ്മൾ പഠിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും സുഹൃതികളിൽ ഒരു പാട്ടുണ്ട് നമ്മള്. പിന്നെ നമ്മൾ ജ്ഞാനിയാണോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്നിരുന്നാലും എന്തോ കുറച്ച് എവിടെ എന്തൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇത്രയ്ക്ക് മുന്നേറിയെന്ന് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാനാഃ പ്രപദന്തി അന്യദേവതാ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭൗതികാഭിലാഷങ്ങൾ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് സ്വപ്രകൃതിയെ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഇതില് നമ്മള് ദേവന്മാരെ പറ്റി ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ വിശ്വരൂപം കാണിക്കുമ്പോ ഈ ദേവന്മാരെല്ലാവരും ഭഗവാന്റെ ശരീരത്തിലുള്ള ഭാഗങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനല്ല അത്, നമ്മളെ കൈ നമ്മളല്ലല്ലോ, നമ്മളെ കൈ എന്നല്ല അത് വേറൊരു സബ്ജക്റ്റ് ആണ് എന്ന് പറഞ്ഞ പോലെ പറയണത്. ദേവന്മാരെന്ന് പറയുന്നത് എന്റെ പാർട്ടാണ്, പക്ഷെ അത് ഞാനല്ല. അത് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. എന്റെ പാർട്ടാണെങ്കിലും അത് ഞാനല്ല. അപ്പൊ ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് നമുക്കറിയാം, നമ്മളെ കൈ കൊണ്ട് ചെയ്യേണ്ട കാര്യമായിരിക്കും. നമുക്കറിയാം, നമ്മളെ ഒരു കൈ കൊണ്ട് നമ്മൾ വലത്ത് കൈ കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുക അല്ലെ. അപ്പൊ അങ്ങനെ അല്ലെ കണ്ണുകൊണ്ട് നമ്മൾ കാണാം. അപ്പൊ അത് കണ്ണ് അതിന് ഉപയോഗിക്കാനുള്ളതാണ്. കൈ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ അതിന്റെ ഫംഗ്ഷൻ അതിനുള്ളതാണ്. അപ്പൊ ചില വ്യക്തികൾ എന്ത് ചെയ്യും, ചിലപ്പോ അത് ഞാൻ പറഞ്ഞത് ആദ്യം നമ്മളുടെ സരസ്വതിനെ പൂജിക്കുന്നവര് ആത്മീയ ഇത് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താ വെച്ചാൽ അവർക്ക് അത് മാത്രം കിട്ടുള്ളൂ. അത് ചെയ്യണത് ഇപ്പൊ എന്നോട് ഒരു വ്യക്തി ഭക്ഷണം എടുത്തു കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്റെ കൈ കൊണ്ട് എടുത്തു കൊടുക്കണം. അത് കൈനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അൾട്ടിമേറ്റ് ഞാൻ തന്നെയാണ് അത് ചെയ്യുന്നത് എന്ന് പറഞ്ഞാണ് വിശ്വരൂപത്തിൽ ഭഗവാൻ കാണിച്ചു തരുന്നത്. കാരണം നിങ്ങൾ എന്തെല്ലാതും പറഞ്ഞാലും അത് ഞാനാണ്. കാരണം ബാക്കിയുള്ളത് എന്റെ എല്ലാം പാർട്ട് എന്ന് പറഞ്ഞപ്പോ ഭഗവാന്റെ കൈ. നമ്മളോട് ഒരാള് ഒരു സാധനം എടുത്ത് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് പറയണത് കൊടുക്കണത് കൊണ്ടാണ് നമ്മള് കൈ കൊണ്ടാണ് കൊടുക്കണം എന്ന് പറഞ്ഞ അതാണ് ദേവന്മാരുടെ ഡ്യൂട്ടി. അല്ലാണ്ട് ദേവന്മാരല്ല ഇതൊക്കെ ചെയ്യുന്നത്. മനസ്സിലായി? ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. പക്ഷെ ഇങ്ങനെ ആഗ്രഹിക്കണവരെന്ത് ചെയ്യും, അവര് ഈ കയ്യിനെ പ്രവർത്തിക്കും. അപ്പൊ ഭഗവാൻ അറിയാം ഇത് പറയുന്നത് കൈയോടാണെങ്കിലും അത് ഭഗവാൻ ചെയ്തു കൊടുക്കണതാണ് ശരിക്കും പറയുന്നത്. അപ്പൊ അൾട്ടിമേറ്റ് ഭഗവാൻ തന്നെയാണ്. അതിനവരെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞ അതിനവര് മൂഢന്മാരെന്ന് വിളിക്കുന്നുണ്ട്. അടുത്ത മാതാചാര്യ. അന്തബന്ധു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമായിട്ട് തുച്ഛവും ഷെടുവും മാത്രമേ. ദേവന്മാർക്ക് പൂജിക്കുന്നവരെ ആ ദേവന്മാരുടെ ലോകത്തിലെത്തും. എന്റെ ഭക്തരാട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. കൃഷ്ണഭഗവത്തോട്ടെ ഭക്തസേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധ ഭക്തന്മാർ സച്ചിദാനന്ദാവശ്യ ശാശ്വതമായി വാഴുന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യവും അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും കൂടുതലാണ്. അപ്പോ ഇത് പറയണത് തന്നെ. അപ്പൊ ഞാൻ പറയും മൂഢന്മാര് നമ്മളെ കയ്യിലോട് നമുക്ക് ഒരാൾക്ക് ഒരു വ്യക്തിക്ക് ഒരു കാര്യം വേണമെന്ന് വെച്ചിട്ട് നമ്മളെന്ന് വെച്ചാൽ നമ്മളോട് കയ്യിലോട് വന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പൊ അതൊരു മൂഢത്തരണല്ല, എന്നോടല്ല പറയേണ്ടത്, ഞാനിതെല്ലാം കൊടുക്കണത്. അപ്പൊ ആ കൺസെപ്റ്റ് ഇല്ലാത്തവരാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മളോട് കാര്യം പറഞ്ഞെന്ന് വെച്ചാൽ എനിക്കിത് ഇപ്പൊ ഈ മൊബൈൽ വേണം, അപ്പൊ നമുക്ക് ഈ മൊബൈൽ എടുത്ത് കൊടുത്ത് വെച്ച് കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ആ കൈ മാത്രം അവിടെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് കഴിഞ്ഞു, മനസ്സിലായി? പക്ഷെ ഭഗവാനാണ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയാ, അവർക്ക് ഭഗവാന്റെ ലോകത്തിലെത്തും. പക്ഷെ ദേവന്മാരാണ് പൂജിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ദേവന്മാരുടെ ലോകത്തിലെത്തും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകമുണ്ട്,
ദേവന്മാരെ ലോകമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ പ്രഭുക്കളെ ലോകമുണ്ട്, പിശാചുക്കളുടെ ലോകമുണ്ട്, അസുരം, ഇവർക്കൊക്കെ ഓരോ ലോകങ്ങളുണ്ട്. അപ്പൊ ആരാണ് ഏത് ലെവലിലാണ് പൂജിക്കുന്നത് ആ ലെവലിൽ തന്നെ അവര് ദേവനെ പൂജിച്ചു കഴിഞ്ഞാൽ ദേവന്റെ ലോകത്തെത്തും, പ്രതികളെ പൂജിച്ചു കഴിഞ്ഞാൽ പ്രതികളെ ലോകത്തെത്തും, പിശാചുകളെ പൂജിച്ചു കഴിഞ്ഞാൽ പിശാചുകളുടെ ലോകത്തെത്തും. അപ്പൊ അതുണ്ട്, ഈ ലോകത്തുള്ള കാര്യമാണ് ഒന്നുകൂടെ ഭഗവാൻ പറഞ്ഞത്. അല്ലാണ്ട് നമുക്ക് ദേവന്മാരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ദേവന്മാരും ഉണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി ഉണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. അവരെ പൂജിക്കുന്നവരുണ്ട്. നമുക്കറിയാം അങ്ങനത്തെ ആദമ ലെവലിൽ ദുർമന്ത്രവാദം കാര്യങ്ങളും ചെയ്യുന്ന വ്യക്തികളെ നമുക്കറിയാം, അതും ഉണ്ട്. പക്ഷെ അവർക്ക് എന്ന് പറഞ്ഞാൽ അതേ ലെവലിലുള്ളത് കിട്ടുള്ളൂ. അവരെ അതേപോലെ തന്നെ അവർക്ക് അത് തുച്ഛവും ക്ഷണികവുമായിരിക്കും, അവർക്ക് പെട്ടെന്ന് അത് തീർന്നു പോകും. അപ്പൊ ഇതൊക്കെ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. അൾട്ടിമേറ്റ് പോസിറ്റീവ് ഭഗവാനാണ്. അപ്പൊ ഭഗവാനിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ദേവന്മാര് എന്തിനു പൂജിക്കുന്നു, അല്ലെങ്കിൽ ചില ആൾക്കാര് ചോദിക്കുന്നതിന്റെ ഉത്തരത്തിന് ഭഗവാനും ദേവനും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് ആണ്. ദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ പാർട്ട്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയില്ല കൈ കാല്, അങ്ങനത്തെ ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാല് അത് നമ്മളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതായത് ഭഗവാനായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതില്ലാന്ന് നമുക്ക് പറയാനും പറ്റില്ല. ഇതാണ് ഇതിന്റെ ശരിക്കും ഒരു കൺക്ലൂഷൻ വരുന്നത്. അതാണ് ദേവന്മാരെ ആരാധിക്കുന്നതിലും ഏറ്റവും ബെറ്റർ ഭഗവാനെ ആരാധിക്കണമെന്നും ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവന്മാരെ ലോകത്തെത്തുന്നും പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പിന്നെ അതുപോലെ തന്നെ ഇതന്നെ ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗ്യമായ എന്റെ ആന്തരിക സംഖ്യ അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജ്ഞനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ല, ഭഗവാന് വേറൊരു ശക്തിയുണ്ട്, ആന്തരിക ശക്തി ഉണ്ട്, ബാഹ്യശക്തി ഉണ്ട്, ബഹിരംഗ ശക്തി ഉണ്ട്. അതില് ആന്തരിക ശക്തിയിലാണ് ഭഗവാൻ ശരിക്കും. അതില് വരുന്നതാണ് ഈ യോഗമായ എന്നുള്ളൊരു ശക്തി ഉണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ രാധാറാണിന്. അപ്പൊ രാധാറാണിന് ഈ യോഗമായ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ആന്തരിക ശക്തി എന്ന് പറഞ്ഞത്. അപ്പൊ ആന്തരിക ശക്തി ശരിക്കും ഇങ്ങനത്തെ ബുദ്ധിയില്ലാത്തവരെ മൂഢന്മാരേക്കും ഒരിക്കലും പ്രത്യക്ഷമാകാൻ സമ്മതിക്കില്ല. കാരണം അവർക്ക് അവരെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവൂല. അതിന് ഉദാഹരണം മഹാഭാരതത്തിൽ തന്നെ ദുര്യോധന്റെ മുന്നിൽ ഭഗവാൻ വിശ്വരൂപം ഇത് കാണിക്കുന്നുണ്ടല്ലോ, ഇവൻ ദുര്യോധനന്റെ കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സമയത്തും ദുര്യോധന അത് കണ്ടിട്ട് മനസ്സിലാവണില്ല. കാരണം അങ്ങനത്തെ മൂഢന്മാർക്ക് അത് മനസ്സിലാവില്ല. അപ്പൊ അത് അങ്ങനത്തെ മൂഢന്മാരും മുന്നിൽ ഒരിക്കലും അത് അന്നത്തെ സമയത്ത്, ഇപ്പോഴത്തെ കാലത്ത് അത് ഒരിക്കലും ഭഗവാൻ അല്ലെങ്കിൽ മായാശക്തി, യോഗമായ ഒരിക്കലും ഭഗവാനെ ഒരു സാധാരണ രീതിയിൽ ആയിരിക്കും. നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്, പ്രധാനമന്ത്രി എല്ലാവരും മുന്നിലും പ്രത്യക്ഷപ്പെടില്ല, നമുക്കറിയാം. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ സെക്യൂരിറ്റി പർപ്പസ് ഉണ്ട്, അങ്ങനെ പല ഇഷ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഭഗവാൻ. എല്ലാവർക്കും ചെന്ന് വെറുതെ ഇപ്പൊ ചിലർ പറയാല്ലേ, ഭഗവാൻ ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് വന്നില്ലല്ലോ, എന്നെ കാണിച്ചില്ലല്ലോ, എന്നെ പ്രത്യക്ഷപ്പെടുത്തിയില്ലല്ലോ, ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തന്നില്ലല്ലോ എന്ന് വെച്ചില്ലേ, അതിനുള്ളതല്ല ഭഗവാൻ. അതിന് ഇതിന്റെ അർത്ഥം അതിനുള്ളതല്ല ഭഗവാൻ. ഭഗവാൻ എന്ന് പറഞ്ഞത് ബുദ്ധി ഇല്ലാത്തവർക്കല്ല, ബുദ്ധി ഉള്ളവർക്കാണ് ഭഗവാൻ ഉള്ളത്. അതിന് മൂഢന്മാർക്കും ബുദ്ധി ഇല്ലാത്തവർക്കും. അപ്പൊ അതിന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് മനസ്സിലായി, ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ അപ്പൊ ബുദ്ധി ഉള്ളവർക്കും വിവേകമുള്ളവർക്കോ ഞാൻ പ്രത്യക്ഷപ്പെടുള്ളൂ. അപ്പൊ അത്തരം ക്ലിയർ കട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ, നമ്മൾ ഇതിന്റെ ഓപ്പോസിറ്റാണ് വായിക്കേണ്ടത്. നമുക്ക് ഭഗവാൻ പറഞ്ഞു തരണേ, നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ, ബുദ്ധി തന്നിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോവാം, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ നമുക്ക് ഭഗവാൻ പ്രത്യക്ഷപ്പെടും. അല്ലാതെ ബുദ്ധി ഇല്ല എന്ന് പറഞ്ഞത് വ്യക്തികൾ എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിന്ന് ഇത് പ്രാർത്ഥിച്ചു എനിക്ക് തന്നില്ല അപ്പൊ എനിക്ക് ഭഗവാൻ ഇല്ല. അങ്ങനത്തെ ആൾക്കാർക്ക് അത് യോഗമായ തന്നെ ഭഗവാൻ അത്ര കരുണുള്ള വ്യക്തിനെ. അപ്പൊ ഭഗവാൻ അങ്ങനത്തെ പേരും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള രംഗങ്ങളുണ്ട്. പക്ഷെ ചില സമയത്ത് മാക്സിമം ഈ ശക്തികൾ ഒരിക്കലും ഭഗവാൻ ഈ ഭാഗത്തേക്ക് വിടില്ല. അതാണ് നമ്മളറിയാം, ഭഗവാൻ ഭയങ്കര കാരുണ്യാണ്, ഭഗവാന്റെ ഭയങ്കര കാര്യമാണ്. പക്ഷെ ലക്ഷ്മിയുടെ ത്രൂവോ നമുക്ക് ഭഗവാന്റെ അടുത്തെത്താൻ പറ്റുള്ളൂ. അപ്പൊ ലക്ഷ്മി ദേവി അവിടെ നിൽക്കുന്നുണ്ട്. അതിന് പുരാണങ്ങളിലും കഥകളുണ്ട്. ഇപ്പൊ നമ്മളെ എന്താ പറയാ, പുരാണത്തിൽ ഒരു കഥ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ,
സുധാമാവ് പിന്നെ അവല് കൊടുത്തിട്ട് ലാസ്റ്റ് രുക്മിണി മൂന്നാമത്തെ കൊടുക്കുമ്പോഴുള്ള പ്രശ്നം ഉണ്ടല്ലോ, അത് സമ്മതിക്കണില്ല. കാരണം എല്ലാത്തിനും അത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. മനസ്സിലായി എന്ന് പറഞ്ഞ ഭഗവാൻ എല്ലാതും കൊടുക്കും, പക്ഷെ ഭഗവാനെ കൺട്രോൾ ചെയ്യുന്ന ശക്തികള് ഭഗവാൻ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് ഇതിന് പറഞ്ഞത്. അപ്പൊ യോഗമായ എപ്പോഴും ഈ ബുദ്ധി ഇല്ലാത്തവർക്ക് മൂഢമാരിൽ നിന്ന് ഭഗവാനെ സംരക്ഷിച്ച് നിർത്തുന്നുണ്ടെന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെപ്പോഴും നമ്മളെ ബുദ്ധി ഉപയോഗിക്കേണ്ടത് ഭഗവാന്റെ ആത്മീയ ലെവലിലേക്ക് വരാൻ വേണ്ടിയാണെന്ന്. ഹരേ കൃഷ്ണ. വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തോ വേദന കഞ്ചന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിലും ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹേ അർജുന, പരമപുരുഷനായി എനിക്ക് പണ്ടുണ്ടായത് ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എന്നിൽ സുപരിചിതമാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഇതിൽ ഭഗവാൻ പറയണത് നമുക്കറിയാം, എല്ലാ നമ്മുടെ ജീവാംശങ്ങളും നമ്മളെല്ലാവർക്കും ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ ഭഗവാൻ അൾട്ടിമേറ്റ്, ഭഗവാനിൽ നിന്നാണ് എല്ലാതും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത് കാരണം ഭഗവാൻ എല്ലാതും അറിയാൻ പറ്റും. പക്ഷെ നമ്മൾ ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അത് കാരണം കൊണ്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പൊ നമ്മുടെ റിലേഷൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അച്ഛനെ സംബന്ധിച്ച് പുറകിലുള്ള കാര്യം, പക്ഷെ നമുക്ക് നമ്മൾ ഇപ്പോഴത്തെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെ പരമപിതാവായ ഭഗവാനെ അല്ലാതെ അറിയാൻ പറ്റും. പക്ഷെ നമുക്ക് ജീവാത്മാക്കൾക്ക് ഇതറിയില്ല. അതുകൊണ്ട് ജീവാത്മാക്കൾ എനിക്കറിയാം, പക്ഷെ അവർക്ക് എന്നെ അറിയാൻ പറ്റില്ല എന്ന് പറയുന്നത്. കാരണം അവര് പുതിയതാണ്, പക്ഷെ ഞാൻ പഴയതാണ്. അപ്പൊ അവർക്ക് എന്നെ അറിയാൻ പറ്റില്ല, പക്ഷെ എനിക്ക് അവരെ എല്ലാതും അറിയാം. പരമപുരുഷൻ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പൊ ഞാനും ഈ ലോകത്തിന്റെ സൃഷ്ടാവും സൃഷ്ടിയും, അതായത് അതുപോലെ തന്നെ മൂന്നത്തിൽ പറയല്ലോ സൃഷ്ടി സ്ഥിതി സംഹാരം, അത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ സൃഷ്ടിക്കുന്നതും സ്ഥിതി ചെയ്യുന്നതും സംഹാരിക്കുന്നതും ഒക്കെ ഭഗവാനാണ്. അത് കാരണം കൊണ്ട് അതിന്റെ ഇടയിൽ ഒരേ സമയത്ത് നമ്മളെ കേസ് തന്നെ അറിയില്ല, നമ്മൾ 100 വർഷം മുന്നേ നമ്മൾ ഉണ്ടായിരുന്നില്ല, 100 വർഷത്തിന് ശേഷവും നമ്മൾ ഉണ്ടാവില്ല. അത് കൺഫേം ആണല്ല. അപ്പൊ അതേപോലെ തന്നെ ഇത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, അത് എത്ര ഇപ്പൊ നമുക്ക് ഭൗതികമായിട്ട് അറിയാം, കോടാനുകോടി വർഷങ്ങളാണ് നമ്മളെ ഭൂമി ഉണ്ടായിട്ടുള്ളത്, ജീവൻ ഉണ്ടായിട്ടുള്ളതെന്നൊക്കെ അറിയാം. അപ്പൊ നമ്മളെ ജീവിതം എത്ര ചെറുതെന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. ആ ചെറിയ സമയത്ത് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക് ഭഗവാൻ ചെല്ലാൻ പറഞ്ഞു. കാരണം നമുക്ക് ഇതൊന്നും അറിയില്ല. അപ്പൊ അതിനു വേണ്ടിയാണ് ഭഗവാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അൾട്ടിമേറ്റ് നിങ്ങള് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് അത് ഭക്തിയോഗത്തിലൂടെ ഭഗവാനിലേക്ക് എത്തണം എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അത് അൾട്ടിമേറ്റ് ഞാനാണ്, അതിലാണ് അൾട്ടിമേറ്റ് സന്തോഷം ഇരിക്കുന്നത്. ഹരേ കൃഷ്ണ. ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി, പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങളും ചെയ്തിട്ടുള്ള അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകും. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അതെന്ന് പറഞ്ഞു. ഇപ്പൊ സിമ്പിൾ ആയിട്ട് നമ്മൾ ഫോട്ടോഗ്രാഫിയിൽ നോക്കിയാൽ അറിയാം, ഒരു സാധുണ് അല്ലെങ്കിൽ അവര് ഭഗവാന്റെ ബുക്കുകളും കാര്യങ്ങളും നിൽക്കണം. അതായത് ഭഗവാന്റെ കാര്യം പ്രകൃതി നമ്മൾ ഭഗവാന്റെ വർണ്ണിക്കുന്നതോടുകൂടി തന്നെ, ഭഗവാനെ പറ്റി വർണ്ണിക്കുന്നതോടുകൂടി നമുക്ക് പലതരം പാപങ്ങളും ശരിക്കും പറഞ്ഞ പാപങ്ങൾ മാത്രമല്ല പുണ്യങ്ങളും നമ്മൾ പോകുന്ന പറയുന്നത്. ഭഗവാന് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല്, കാരണം പുണ്യവും പാപവും ഉണ്ടെങ്കിൽ നമ്മൾ മർത്യലോകത്തിൽ, അതായത് ഈ ലോകത്തിൽ ഭൗതിക ലോകത്തിൽ തന്നെ കറങ്ങും. പുണ്യവും പോണം പാപവും വേണം, എന്നാലേ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. പുണ്യം ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കും, നമുക്ക് പുണ്യഗ്രഹങ്ങളിലേക്ക് വരണം, താഴണം, അത് തീരണം. അപ്പൊ ഈ രണ്ടും തീരണം. അപ്പൊ പുണ്യകർമ്മം ചെയ്തിട്ടുള്ള അവരുടെ പാപകർമ്മങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് വിമുക്തമാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് പാപഫലങ്ങൾ ഉണ്ടെങ്കിലും, പക്ഷെ ശരിക്കും ആത്മീയമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ പുണ്യത്തിനും പാപത്തിനും അവിടെ വാല്യില്ല, അവിടെ നിർഗുണാണ്. അതായത് ഗുണമില്ലാത്തതെന്നല്ല അർത്ഥം, അവിടെ രണ്ടു ഗുണങ്ങളെയും ബാധിക്കാത്തത്, അതായത് നെഗറ്റീവും പോസിറ്റീവും ഇല്ലാത്ത ഒരു അവസ്ഥ, അതാണ് നിർഗുണം, അതാണ് ഭഗവാന്റെ അവസ്ഥ. അതിലേക്ക് നമ്മൾ എത്തണം എന്നുള്ള രീതിയിൽ നമ്മളെ ചിന്ത തുടങ്ങും. അങ്ങനെ നമ്മൾ ആ ദൃഢനിശ്ചയത്തോടുകൂടി നമ്മൾ സേവനത്തിൽ വിടും. അത് മനസ്സിലാകും ഭഗവാൻ നിർഗുണം എന്ന് പറഞ്ഞാൽ ഗുണമില്ലാത്തതല്ല, നെഗറ്റീവും പോസിറ്റീവും ബാധിക്കാത്തത്, അതാണ് ശരിക്കും ഭഗവാൻ. ഇത് രണ്ടും ഭഗവാന്റെ ആണെങ്കിലും ഇതിൽ രണ്ടിലും ഭഗവാൻ ഇല്ല. അപ്പൊ അത് രണ്ടിലും ഇത് രണ്ടും ഞാനാണ്, പക്ഷെ ആ രണ്ടിലും ഞാനല്ല, അത് രണ്ടിലും ഞാനില്ല.
ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് സംശയം വരും. ഇത് രണ്ടും ഞാനാണ്, പക്ഷെ ആ രണ്ടിലും ഞാനില്ല. മനസ്സിലായി? അപ്പൊ ആ ലെവലിലേക്ക് നമ്മളെ ജ്ഞാനം ഉയർത്തിയാലോ നമുക്ക് അതിന്റെ നിശ്ചയത്തോടെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ പറ്റുകയുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദൈവം മാം സാധിയജ്ഞം ചയേ വിദു പ്രയാണകാലേ അബീജമാം തേ വിദുർയുക്ത ചേതസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെ ദേവന്മാരുടെയും സർവ്വജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ ഞാനെന്നറിയുന്നവൻ മരണസമയത്തും എന്നെ സ്മരിക്കും. അപ്പൊ നമുക്കറിയാം നമ്മൾ ഇതൊക്കെ എന്തിനാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മരണസമയത്ത് ഭഗവാന്റെ സ്മരണ ഉണ്ടാവണം. അപ്പൊ ഭഗവാന്റെ സ്മരണ ഉണ്ടാവുമ്പോഴോ നമുക്ക് ഭഗവാന്റെ ലോകത്ത് എത്താൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയാണ്. അപ്പൊ നമ്മളെ ശരിക്കും ഒരു പരീക്ഷ എന്ന് പറയുന്നത് ശരിക്കും ആ മരണസമയത്താണ്. മരണസമയത്ത് നമുക്ക് ഭഗവാനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്ര കഷ്ടപ്പാടുകൾ ചെയ്യുന്നത്. അപ്പൊ അതിന് പറഞ്ഞ എന്നെ അറിയിക്കപ്പോൾ എന്നെ കുറിച്ചുള്ള ബോധം നിലനിർത്തും. അതിനു വേണ്ടിയാണ് നമ്മൾ കൃഷ്ണാവബോധം, നമ്മളെ അവബോധം എപ്പോഴും ഭഗവാനിൽ നിലനിർത്തുന്നത്. അങ്ങനെ അത് കാരണം എന്താണ്? നമുക്ക് മനസ്സിലാവണം എല്ലാ ദേവന്മാരെയും, അതായത് ഇപ്പൊ നമ്മൾ മരണത്തിന് ശേഷം നമ്മൾ യമലോകത്തിൽ പോണെന്ന് അല്ലെ യമരാജാവ് വരുന്ന, അപ്പൊ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാലും ദേവന്മാരുടെയും സർവ്വജ്ഞങ്ങളുടെയും നിയന്താവ് ഭഗവാൻ, എല്ലാത്തിന്റെ അൾട്ടിമേറ്റ് ഭഗവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മരണസമയത്തും ഭഗവാനെ വിളിക്കും. അപ്പൊ അതിനുള്ള ശരിക്കും ഒരു പ്രാക്ടീസ് ആണ് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്. അതാണ് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞത്. നമ്മളെ മനസ്സും ശരീരവും എപ്പോഴും ഫുൾ ടൈം ഭഗവാനിലേക്ക് വരുന്ന സമയത്തോ നമുക്ക് ആ മരണസമയത്തായാലും ഭഗവാനെ വിളിക്കാൻ തോന്നുള്ളൂ. നമുക്കറിയാം ഒരു എക്സാം വരുന്നതിന് മുന്നേ നമ്മളത് പഠിക്കാണ്ട് എക്സാമിന്റെ സമയത്ത് ചെന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എക്സാം പാസ്സാവൂല. ഇപ്പൊ ചില വ്യക്തികൾ പറയുന്നുണ്ടാവും, ഇപ്പോഴും പറഞ്ഞു കേൾക്കാം, ഇപ്പോഴെന്തിനും ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണേ, നമുക്ക് എല്ലാതും കഴിഞ്ഞ് എല്ലാ പ്രോബ്ലം ഒക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോ വയസ്സാവുമ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഏജ്ഡ് ആവുമ്പോഴേ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിച്ച പോരെ. അതല്ല വേണ്ടത്. അതാണ് ഭഗവാൻ പറയണത്. എപ്പോ നിനക്കത് മനസ്സിലായി അന്ന് തൊട്ട് നീ പ്രാക്ടീസ് ചെയ്യണം. അല്ലെങ്കിൽ നിന്റെ പ്രാക്ടീസ് പകുതി എത്തുമ്പോൾ നിൽക്കും, പിന്നെ പ്രാക്ടീസ് അടുത്ത ജന്മത്തിലേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഈ ജന്മത്തിൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ തന്നെ ഭൗതിക ലോകങ്ങൾ കിട്ടും, അല്ലെങ്കിൽ ഉന്നതമായ ലോകങ്ങൾ കിട്ടുകയോ അല്ലെങ്കിൽ ഉന്നതമായ ഗ്രഹങ്ങളിൽ ചെന്ന് നമ്മൾ ജനിക്കുകയോ അവിടെ നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് ഉയർന്ന് നമുക്ക് ഭഗവാന്റെ ലോകത്തിൽ എത്താൻ പറ്റും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ആ സ്മരണ കിട്ടണം. അതാണ് നമ്മളെ ഈ വിദ്യാഭ്യാസം, ആത്മീയ വിദ്യാഭ്യാസം എത്രയോ ചെറുപ്പത്തില് അതിന് ചെറിയ കുട്ടികൾക്കടക്കം നമ്മൾ ആത്മീയ വിദ്യാഭ്യാസം കൊടുക്കണം. അത് സ്റ്റെപ്പായിട്ട് ഉയർന്നാലോ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഏജ്ഡ് ആകുമ്പോഴുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏജ്ഡ് ആവണേ മുന്നോട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏജ്ഡ് ആകുമ്പോ നമുക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല. ഹരേ കൃഷ്ണാണോ എന്ന് നമുക്ക് ഓർമ്മയില്ലാത്ത അവസ്ഥയിൽ നമ്മൾ എന്താ പ്രാക്ടീസ് ചെയ്യാ? കാരണം ഭക്തി എന്ന് പറഞ്ഞത് ഒരു പ്രാക്ടീസാ. ആ പ്രാക്ടീസിൽ കൂടിയേ നമുക്ക് ഭഗവാനെ എത്താൻ പറ്റുള്ളൂ. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും വേണ്ടാത്ത ഒരു അവസ്ഥയിൽ ഭഗവാൻ അടക്കം വേണ്ടാത്ത വരും. അപ്പൊ ആ ലെവലിലേക്ക് നമ്മൾ ഉയരാണ്ട് നമ്മൾ ആദ്യമേ തന്നെ ഉയർന്ന് ഭഗവാന്റെ വഴിയിലേക്ക് പോകണം. അതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് സ്മരണ ഉണ്ടാവണമെങ്കിൽ മരണസമയത്ത് പോലെ എന്നെ സ്മരിക്കും. കാരണം ഞാൻ എന്താണെന്നുള്ള അറിവ് പുലർത്തണം. അത് നമുക്ക് പെട്ടെന്ന് പറ്റില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇത്ര പെടാപ്പാട് പെടുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജപമാല എന്ന് പറഞ്ഞാൽ ഒരു വള്ളിയാ ശരിക്കും ഭഗവാന്റെ ഫോലോവും വൃന്ദാവനത്തിൽ കണക്ട് ചെയ്യണത്. അങ്ങനെയാണ് പറയണത്. കാരണം അതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ പതുക്കെ നമ്മളെ ഭൗതിക മാലിന്യങ്ങൾ ഓരോന്നായി മാറ്റിക്കൊണ്ടിരിക്കണം. കാരണം നമുക്ക് തന്നെ അറിയാം, ആദ്യമേ തന്നെ ഇനിഷ്യൽ സ്റ്റേറ്റിൽ വരുമ്പോൾ കുറെ നിയമങ്ങളുണ്ട്, നമുക്കത് പാലിക്കാനേ പറ്റില്ല. മനസ്സിലേ? അപ്പൊ ഇപ്പൊ ഇനി 70, 75, 80 വയസ്സിലൊക്കെ വരുമ്പോ അവർ അത്രയും നാളും ആ നെഗറ്റീവില് ജീവിച്ചു പെട്ടെന്ന് ഒരു ദിവസം ഒന്നും മാറാൻ പറ്റില്ല. അത് നമ്മള് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഭഗവാൻ കുഴപ്പമില്ല, ഇത്ര നീ ചെയ്ത അടുത്ത ജന്മത്തിലേക്ക് ട്രാൻസ്ഫർ. നമുക്ക് ഈ ജന്മത്തിലെ 100 ജന്മം കഴിഞ്ഞിട്ട് കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജന്മത്തിലെ തന്നെ നമ്മൾ ഏർലി സ്റ്റേജിൽ തന്നെ അറ്റ്ലീസ്റ്റ് നമ്മൾ നാമജപം അങ്ങനത്തെ കാര്യങ്ങൾ, ഇതിൽ പറഞ്ഞിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിനോടുള്ള രുചി ഉണ്ടാക്കിയെടുക്കണം. അതിന് പറഞ്ഞ ഈ ഭക്തിയിൽ പഠിക്കുമ്പോൾ അതും പഠിക്കാനുണ്ട്. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഭാവഭക്തി, അങ്ങനെ കുറെ സെക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇനീഷ്യൽ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞത് നമുക്ക് ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾ ശ്രവണം. ആ ശ്രവണത്തിൽ കൂടെ നമുക്ക് ഇപ്പൊ നവഭക്തിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്
ശ്രവണം. ആ ശ്രവണത്തിൽ കൂടി മാത്രമേ നമുക്ക് ഭഗവാന്റെ അരികിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ മരണസമയത്ത് നമുക്ക് ഭഗവാനെ ഓർക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും പേടിയുള്ളതാണ് മരണഭയം. അതിൽ കൂടെയുള്ള ഭയമില്ല. അപ്പൊ മരണഭയത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ആ സമയത്ത് അതും ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ഈ അസുരന്മാർക്ക് മരണമാണെന്നാണ് ഞാൻ പറയുന്നത്. അവര് അപ്പോഴും മാത്രം ആലോചിക്കുള്ളൂ ആ സമയത്ത് മരണമായിട്ട് ഭഗവാൻ വരുന്ന പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ആ മരണഭയം നമുക്ക് ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മ ഭഗവാനെ വിളിക്കണം. അല്ലെങ്കിൽ ഈ നിരീശ്വരവാദികൾ ശരിക്കും അപ്പോഴാണ് പെടുന്നത്, അവർക്ക് വിളിക്കാൻ ആരും ഉണ്ടാവില്ല, പക്ഷെ മരണഭയം ഉണ്ടാവുകയും ചെയ്യും. അപ്പോഴാണ് അവര് ലാസ്റ്റ് ഭഗവാനെ വിളിക്കുന്നത്, ഭഗവാൻ മരണമായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഇത് തന്നെയാണ്. നമ്മൾ ശരിക്കും ഭക്തിയുത പ്രാക്ടീസാണ്. ആ പ്രാക്ടീസ് മരണം വരെ കൊണ്ടുപോകണം. അപ്പോഴോ നിങ്ങൾക്ക് അയാ ഓർമ്മശക്തി ലഭിക്കുള്ളൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഹരേ കൃഷ്ണ. അതായത് ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. എന്തെങ്കിലും പോയിന്റ്സ് പറയാനുണ്ടെങ്കിൽ ആർക്കും പറയാം, രണ്ടാമത്തെ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും അറ്റൻഡൻസ് ഇട്ടല്ലോ അല്ലെ? ഇല്ല മാതാജി, പത്മിനി മാതാജി ഇന്നും ഇട്ടിട്ടില്ല. പിന്നെ ചന്ദ്രിക, രഘുപതി, രാജി, സുൽകുമാർ അവര് ലാസ്റ്റാണ് കയറിയത്. ഞാൻ ലാസ്റ്റ് വീണ്ടും ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അറ്റൻഡൻസ് ഇട്ടിട്ടില്ല. ബാക്കി എല്ലാരും ചെയ്തിട്ടുണ്ട്. വേണുഗോപാൽ പ്രഭു, മായ മോഹൻ ഇവർ രണ്ടുപേരും പഴയ ആൾക്കാരാണെന്ന് തോന്നുന്നു. അറ്റൻഡൻസ് ഇട്ടിട്ടില്ല. ഹരേഷ്ണം. പിന്നെ എല്ലാവരും ടൈമിന് കയറാൻ നോക്കാം. 3 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2:30 തൊട്ട് ക്ലാസ് തുടങ്ങും നമ്മള്. കാരണം നമ്മള് ഒരു പ്രാക്ടീസ് ചെയ്യണല്ലോ, അപ്പൊ നമ്മൾ അതിൽ മുഴുവൻ എൻഗേജ് ആവണം. കാരണം നമ്മുടെ ഭക്തിയുടെ സേവനം അല്ലെങ്കിൽ കൃഷ്ണ അവബോധമാണ്. നമ്മുടെ അവബോധം മാക്സിമം ടൈം ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോഴോ നമുക്ക് ആ ഒരു മനസ്സിലത് നിൽക്കുള്ളൂ. അപ്പോ ചിലവര് കുറെ ലേറ്റ് ആയിട്ട് വരുമ്പോൾ ഒന്നാമത്തെ നമ്മുടെ ക്ലാസ് 18 ദിവസമുണ്ട്. അപ്പൊ 18 ദിവസം തന്നെ 18 മണിക്കൂറുള്ളൂ. ഇത് ഭഗവാന്റെ കാര്യം എന്ന് പറഞ്ഞാൽ 18 മണിക്കൂറല്ല, 11,000 ജന്മം കൊണ്ട് തീർക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ നമ്മള് കുറച്ചുള്ള സമയം കറക്റ്റ് ആയിട്ട് കയറാൻ കഴിഞ്ഞാൽ നന്നാവും. കാരണം നമ്മളെ യൂട്യൂബിലെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മളത് കാണില്ല. കാരണം നമുക്കൊരു മടി വരും. പക്ഷെ ക്ലാസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ടൈം പിള്ളേരുണ്ട്, അതിലേക്ക് കേട്ടിരിക്കാൻ തോന്നും. അപ്പൊ പിന്നെ ആത്മീയമായിട്ട് ലെവലിൽ പറയുമ്പോഴും നമ്മൾ നേരിട്ട് നമ്മൾ പറയില്ല, അതൊരു കണക്ഷനാണ്. നമ്മളെ ആത്മീയ നോളേജ് നമ്മള് കണക്ട് ചെയ്യാനാണ്. ശരി, കണക്ഷൻ ഉണ്ട് ഇതിന്. ബാക്കിയുള്ള ഓൺലൈൻ ക്ലാസ്സസ് പോലെയല്ല ഇത്. ഭഗവാനിൽ നിന്നുള്ള നമുക്കിപ്പോ ഞാൻ എന്തോ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഗുരുനാഥന്മാര് എന്ത് പറയുന്നു ആ ലെവലിൽ കൂടെ പറഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിയത് പഠിച്ചതൊന്നും ഒരിക്കലും നിങ്ങളോട് പറയുന്നത്. അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതെല്ലാവരും, അതാണ് ആത്മീയ ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും ആ ടൈമിന് കയറാൻ. ഞാൻ പറയില്ല ഇതായിരിക്കും ചിലപ്പോ നാളെ ഞാൻ പറയാം. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ടൈമിന് കയറാം, മാക്സിമം ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം. അതുപോലെ തന്നെ ക്വിസസ് അറ്റൻഡ് ചെയ്യാം. ക്വിസസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ ഫോൺ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും അഡ്മിന്മാരെ നമ്പറിൽ വിളിക്കാം. അപ്പൊ നമ്മൾ അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞതും അതും ഒരു അവബോധം. ആ സമയത്തെങ്കിലും ഭഗവാനെ നമസ്കരിക്കും. അടുത്ത സെക്ഷനിലേക്ക് കടന്നുണ്ട്. കീർത്തനം, അതായത് ശ്രവണം, കീർത്തനം, സ്മരണം. ആ ലെവലിൽ ആ 3 സെക്ഷനാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ ഈ സ്മരണം എന്ന ലെവലിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ബുക്ക് വായിക്കണത് മറ്റുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ബുക്ക് വാങ്ങിക്കാത്തവര് എന്തായാലും തീർച്ചയായിട്ടും ഇനി ബുക്ക് വാങ്ങിക്കുക. കാരണം ബുക്ക് വാങ്ങിച്ചാലേ നമുക്ക് ബുക്ക് വായിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്നതോടുകൂടി നമ്മൾ നിർത്തും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങള് ശ്രദ്ധിക്കുക. എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ നാളേക്ക്, അല്ലെങ്കിൽ മാതാജി ക്ലോസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു കാര്യം കൂടെ ചോദിക്കാം പ്രഭുജി. നാളത്തെ ലിങ്കും പിന്നെ പുസ്തകം വാങ്ങിക്കേണ്ട ലിങ്കും ഒക്കെ യൂട്യൂബ് നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഗീത അല്ലാണ്ട് ഭാഗവതത്തിന്റെ വേണമല്ലോ. ഭാഗവതം എന്റെ അടുത്തുണ്ട്, പക്ഷെ അത് ഗുരുവായൂർ ദേവസ്വത്തിന്റെയാണ്. അപ്പൊ നമ്മളുടെ ക്ലാസ്സിൽ ഞാൻ അതുകൊണ്ടാണ് കേറാണ്ടിരിക്കുന്നത്. എന്തെങ്കിലും എങ്ങനെയാണെങ്കിലും പരിവർത്തനത്തിന് വ്യത്യാസം ഉണ്ടാവും, പക്ഷെ ശ്ലോകംസിന് കൂടെ വ്യത്യാസം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് എങ്ങനെയാ ഭാഗവതം കിട്ടുക? അത് ഓൺലൈൻ വാങ്ങിക്കാൻ പറ്റുമോ? ഓൺലൈൻ വാങ്ങിക്കാം മാതാജി. പക്ഷെ ഭാഗവത ക്ലാസ് രാവിലെ ഉണ്ട്, ലിങ്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ആദ്യം മാതാജി ക്ലാസ്സിൽ കയറും. റെക്കോർഡ് ഞാൻ കേൾക്കാറുണ്ട്, റെക്കോർഡ് ചെയ്യുന്നത് കേൾക്കാറുണ്ട് ശ്ലോകംസിന്റെ.
പറ്റുമെങ്കിൽ 7 മണിക്ക് കയറും മാതാജി. ഓക്കെ ഓക്കെ. മാതാജി അപ്പൊ ഗുരുവായൂർ ഇസ്കോണിൽ ഉണ്ടെന്നാണ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ടോന്ന് അറിയത്തില്ല. അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാര്യം അന്വേഷിക്കണം മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, മിസ് താങ്ക് യു. എല്ലാവരും കിട്ടുന്നുണ്ടല്ലോ അല്ലെ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. മാതാജി നാളെ ശ്ലോകം വായിക്കാനും വിവർത്തനം വായിക്കാനുമായിട്ട് 2 പേർ വേണം. ഇത് ആദ്യമായിട്ട് വായിക്കാനാണ് താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടോ? ഇതുവരെ വായിക്കാത്തവർ? ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ മാതാജിമാരെ. ഭഗവാന്റെ സേവയാണ്. ഇതുവരെ വായിക്കാത്തവർക്ക് വായിക്കാം. ഇനിയും ആൾക്കാരുണ്ട്. കാരണം നമ്മൾ ചിന്തിക്കുക, അതും ഭഗവാന്റെ നാമം ജപിക്കാൻ കിട്ടുന്ന അവസരങ്ങള്, ഭഗവാന്റെ കാര്യങ്ങൾ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഒരിക്കലും പാഴാക്കരുത്. പ്രത്യേകിച്ച് ഇപ്പൊ നാമം ജപിക്കുക എന്ന് പറഞ്ഞത് ആർക്കും അങ്ങനത്തെ ഇതുള്ളതല്ലല്ലോ. അപ്പൊ അത് നമ്മൾ വളണ്ടറി ആയിട്ട് വരാം. കാരണം നമ്മൾ മെയിനായിട്ട് ഒരു ഇന്ററാക്ഷൻ ആണ് ഇതിൽ നടത്തുന്നത്. ഫോൺ ഞാൻ പറഞ്ഞില്ല, ആദ്യമേ തന്നെ നമ്മുടെ കണക്ഷൻസ് ആണ്. കാരണം ഭക്ത സംഘമാണ് പ്രഭുപാദർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഭഗവാന്റെ ഒരു സംഘം, ഭഗവാന്റെ സേനാനായകൻ നമ്മൾ പറയില്ല, എന്താ പറയാ, സോൾജേഴ്സ് എന്ന് പറയാം. കാരണം ഭഗവാന് വേണ്ടി നമ്മൾ ജീവിക്കണം. ആ ലെവലിലാണ് അതിന്റെ ഒരു സംഘമാണ് നമ്മൾ. അല്ലാണ്ട് ഭഗവത് ക്ലാസ് തന്നെ അല്ലാതെ നമ്മളൊരു സംഘമായിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക. അതിൽ സന്തോഷം നമുക്ക് കിട്ടും. ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ സന്തോഷം ലഭിക്കുന്ന ലെവലിലേക്ക് നമ്മൾ വരും. അപ്പൊ അതാണ് നമ്മളെ സന്തോഷം. ആ ഒരു ആത്മാനന്ദം നമുക്ക് വരും. പറഞ്ഞു. ഹരേ കൃഷ്ണ. മാതാജി, ഞാൻ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. മാതാജി ഞാൻ മതി എന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, ഞാൻ എപ്പോഴും അവൈലബിൾ. ഓക്കെ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബൃന്ദ മാതാജി, നാളെ വിവർത്തനം പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. മെസ്സേജ് ഇട്ടിട്ടുണ്ട്, വായിക്കാന്ന്. പിന്നെ ശ്ലോകം ചൊല്ലാൻ ശോഭന മാതാജി, ശോഭാസി മാതാജി, രോഷ്നി മാതാജി, രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എങ്ങനെ അറ്റൻഡൻസ് അതറിയില്ല മാതാജി ചെയ്യണേ. ആരാണത്? രാജി മാതാജിയാണോ? അതെ അതെ മാതാജി. രാജി മാതാജി ചാറ്റ് ബോക്സിൽ നമ്പർ ഒന്ന് ഇട്ടാ. ഇടാം. രോഷ്നി മാതാജി എന്താണ്? നാളെ വായിക്കാം. ശ്ലോകം ചെല്ലാമോ? ചൊല്ലാം. അപ്പൊ 2:25 കയറണം കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. പുസ്തകം ഉണ്ടല്ലോ അല്ലെ, യഥാരൂപം? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ക്ലോസ് ചെയ്യട്ടെ. ക്ലോസ് ചെയ്യാം പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. വൈഷ്ണവേഭ്യോ നമോ നമോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ.